ഹരേ കൃഷ്ണ. ഇന്ന് ഡേറ്റ് 24 ജൂലൈ 2021. നമുക്ക് ആരംഭിക്കാം. ശുക്ലാം ഭരതരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ ഗുരവേ സർവലോകാനാം വിഷജീവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. കൃഷ്ണം നാരായണം വന്ദേ കൃഷ്ണം വന്ദേ വ്രജപ്രിയം കൃഷ്ണം ദ്വൈപായനം വന്ദേ കൃഷ്ണം വന്ദേ പ്രദാസുതം സച്ചിദാനന്ദരൂപായ വിശ്വോത്പത്യാദിഹേതവേ തവത്രയ വിനാശായ ശ്രീകൃഷ്ണായ വയം നമ. ഹരേ നാരായണ. നമുക്ക് ഇനി പാരായണം ആരംഭിക്കാം. ഓം നമോ ഭഗവദേ വാസുദേവായ, ഓം നമോ ഭഗവദേ വാസുദേവായ, ഓം നമോ ഭഗവദേ വാസുദേവായ. ശ്രീ ഗുരുഭ്യോ നമ. चतुर्दस्कन्दम् अथ त्रिंशत्तमोऽध्यायः. विदुर उवाच, ये त्वया विहिता ब्रह्मन् सुधा प्राचीनबर्हिष ते रुद्रगीतेन हरिं सिद्धिम् आपप्रदोषकाम् किं बार्हस्पत्येह परत्र वादा कैवल्यनादप्रियपार्श्ववर्तिना आसाद्य देवं गिरिशं यदर्च्छया प्रापु परं नूनमद प्रचेदसा. मैत्रेय उवाच, प्रजेदसौ अंधर उदतौ पितुरादेशकारिणा जवयज्ञेन तपसा पुरञ्जनमदोषयन् दशवर्षसहस्रांदे पुरुषस्तु सनातना तेषामाविरभूत्कृच्छ्रं शान्देन शमयन् ऋजां सुवर्णस्कन्दमारूढो मेरुशृङ्गमिवाम्बुद पीतवासामणिग्रीव कुर्वन् विधिमिराद्दिशां काशिष्णुना कनकवर्णविभूषणेन व्राजत्कपोलवदनो विलसत्किरीड अष्टायुधे अनुजरे मुनिभिः सुरेन्द्रैः आसेवितो गरुडकिन्नरगीतकीर्तिः पीनायदाष्टभुजमण्डलमध्यलक्ष्म्या स्पर्धश्रिया परिवृतो वनमालयाद्य बर्हिष्मद पुरुषाः सुधान् प्रपन्नान् पर्जन्यनाधहृदया सघृणावलोका. श्रीभगवानुवाच, वरं वृणीध्वं भद्रं वो यूयं मे नृपनन्दनाः सौहार्देन पृथग्धर्मा तुष्टोऽहं सौहृदेन वा यो नु स्मरति सन्ध्यायां युष्माननुदिनं नरा तस्य भ्रातृष्वात्मसाम्यं तदा भूतेषु सौहृदम् एतु मां रुद्रगीतेन सायं प्रातसमाहिता स्तुवन्त्यहं कामवरान् दास्ये प्रज्ञां च शोभनाम् यद्यूयं पितुरादेशमगृहीष्टमुदान्यताः अदो व उषदीकीर्तिर्लोकाननुभविष्यति बविदा विश्रुतपुत्रो नवमो ब्रह्मणो गुणैः य एदामात्मवीर्येण त्रिलोकीं पूरयिष्यति कण्डो प्रम्लोजया लब्धा कन्याकमललोचना तां चाभविद्धां च गृहोर्भूरुहा नृवनन्दनाः शुक्षमाया मुखे राजा सोम पीयूषवर्षिणीं देशिनीं रोदमानाय निदधे सदयान्विताम् प्रजा विसर्ग आदिष्टाः पित्रा मामनुवर्तता तत्र कन्यां वरारोहां तामुद्धहतमाचिरम् अपृथग्धर्मशीलानां सर्वेषां व सुमध्यमा अपृथग्धर्मशीलेयं भूयात् पत्नी अर्पिताशया दिव्यवर्षसहस्राणां सहस्रमाहदौजसाम् बहुमान् भोक्षित भोगान् वै दिव्यांश्चानुग्रहान् मम अद मयि अनपायिन्या भक्त्या पक्वगुणाशयाः उभयास्यतमद्धाम निर्विद्य निरया ददाम् गृहेषु आविशदां चापि पुंसां कुशलकर्मणां मद्वार्तायादयामानां न बन्धाय गृहामदाः नव्यवद्हृद् अये यज्ञो ब्रह्मैतद्ब्रह्मवादिभिः न मुह्यन्ति न शोचन्ति न हृष्यन्ति यतो गदाः. मैत्रे उवाच, एवं ब्रुवाणं पुरुषार्थभाजनं जनार्दनं प्राञ्जलय प्रचेदस तद्दर्शनद्वस्ततमोरजोमला गिरागृणन् गद्गदया सुहृत्तमम् प्रचेदस ऊजू, नमो नमः क्लेशविनाशनाय निरूपितोद्धारगुणाह्वयाय मनोवजो वेगपुरोजवाय सर्वाक्षमार्गे यगदाध्वनि नमाम् शुद्धाय शान्ताय नमस्वनिष्ठया मनस्य वार्तं विलसद्वयाय नमो जगस्तानलयोदयेषु गृहीतमाया गुणविग्रहाय
नमो विशुद्ध सत्वाय हरिये हरिमेदसे वासुदेवाय कृष्णाय प्रभवे सर्वसात्वदाम नमः कमलनाभाय नमः कमलमालिने नमः कमलपादाय नमस्ते कमलेक्षणा नमः कमलगिञ्जल्क पिशंगामलवाससे सर्वभूतनिवासाय नमो युक्ष्महि साक्षिने रूपं भगवदाद्वेदत् अशेषक्लेशसंक्षयम् आविष्कृतं न क्लिष्टानां किमन्यदनुगम्भिदम् एतावत्त्वं हि विभुवीर्भाव्यं दीनेषु वत्सलैः यदनुस्मर्यते काले स्वबुद्ध्या भद्ररन्धनां येनोपशान्तिर्भूतानां क्षुल्लकानामवीहताम् अन्तर्हितो अन्तर्हृदये कस्मान्नो वेदनाशिषा असौ एव वरोऽस्माकम् ईप्सितो जगदपदे प्रसन्नो भगवान् येषाम् अपवर्गगुरुर्गति वरं वृणीमहेदाभि नादत्वत्परतपराद् न ह्यन्त्यस्तद्विभूतीनां सोऽनन्द इति गीयसे पारिजात्यञ्च सालब्धे स्वारङ्गोऽन्यन्न सेवते त्वदङ्घ्रिमूलमासाद्य साक्षात् किं किं वृणीमहे यावत्ते मायास्पृष्टा भ्रमाम इह कर्मभिः तावद्भवत्प्रसङ्गानां सङ्गस्यान्यो भवे भवे तुलयाम लवेनावि न स्वर्गं न पुनर्भवं भगवत्सङ्गिसङ्गस्य मर्त्यानां किमुदाशिषा यत्रेड्यन्ते कदा मृष्टा तृष्णायाः प्रशमो यदा निर्वैरं यत्र भूतेषु नोद्वेगो यत्र कश्चनाम् यत्र नारायणः साक्षात् भगवान्यासिनां गति संस्तूयते सत्कदासु मुक्तसङ्गै पुनः पुनाम् तेषां विचरतां पद्भ्यां तीर्थानां पावनेच्छया विदस्य किं न रोचेत तावगानां समागमाम् वयं तु साक्षात् भगवन्भवस्य प्रियस्य सख्यो क्षणसङ्गमेन सुदुश्चिकित्सस्य भवस्य मृत्योर्विषक्तमम् त्वाद्यगतिं गदास्माम् यन्न स्वदीदं गुरवप्रसादिता विप्राश्च वृद्धा च सदानुवृत्त्या आर्यानधा सुहृदो भ्रातरश्च सर्वाणि भूतानि अनसूयेव यन्न सुदत्तं तप एतदीश निरन्तसां कालमदभ्रमप्सु सर्वं तदेतत्पुरुषस्य भूम्नो वृणीमहे ते परितोषणाय मनुस्वयम्भूर्भगवान्भवश्च येन्ये तवोज्ञानविशुद्धसत्त्वाः अदृष्टपारा अभि यन्महिम्ना स्तुवन्द्यतो त्वात्मसमं गृणीमा नमः समाय शुद्धाय पुरुषाय पराय च वासुदेवाय सत्त्वाय तुभ्यं भगवते नमा मैत्रेय उवाच इति प्रजेदोऽभि अभिष्टुतो हरि प्रीतस्तदेत्याह शरण्यवत्सला अनिच्छदां यानमदृप्तचक्षुषां ययो सधामानभवर्गवीर्याम् अद निर्याय सलिला प्रजेदसौधन्युत वीक्षागुप्यन्द्रुमेच्छन्नां गाङ्गं रोधुमिवोत्सते ततोऽग्निमारुतो राजन्नमुञ्जन्मवदोरुषां महिं निर्वीरुतं कर्तुं संवर्तकैवात्ये भस्मसात्क्रियमाणां स्तान् ध्रुमान् वीक्ष्य पितामह आगतशमयामास पुत्रान् बर्हिष्मतो नयेः तत्रावशिष्टा ये वृक्षा बीदादुहितरं तदा उज्जहृस्ते प्रजेदोभ्या उपदिष्टा स्वयम्भुवां तेज ब्रह्मण आदेशान् मारिषामुभयेमिरे यस्यामहदवज्ञानादजन्यजनयोनिजां चाक्षुषे त्वन्तरे प्राप्ते प्राक्सर्गे कालविद्रुदे य ससर्ज प्रजाष्टा सदक्षो दैव ज्योतिदां योज्झायमान सर्वेषां तेजस्तेजस्विनां मृजा स्वयो वा दत्तदाक्ष्याच्च कर्मणां दक्षमब्रुवन् तं प्रजा सर्गरक्षायाम् अनादिरभिषिज्य च योज युजन्यां च स वै सर्वप्रजापदीन् श्रीकृष्णार्पणमस्तु इति श्रीमद्भागवते महापुराणे पारमहंस्या संहितायां चतुर्थस्कन्धे त्रिंशत्तमोऽध्यायः सर्वत्र गोविन्दनाम सङ्कीर्तनं गोविन्द गोविन्द ഹരി കൃഷ്ണ. നമ്മൾ കഴിഞ്ഞ ഒരു 8 ദിവസമായിട്ട് നമ്മൾ ആ കുരഞ്ജനോവാഖ്യാനം നമ്മൾ പറഞ്ഞുകൊണ്ട് അത് അവസാനിപ്പിച്ചു. ഇനി നമുക്ക് ഇവിടുന്ന് 2 അധ്യായങ്ങളെ കൊണ്ട് പ്രജേതസ്സുകളുടെ കഥയാണ് വർണ്ണിക്കാൻ പോണത്. അപ്പോൾ അതിലേക്ക് ആ 30-ാമത്തെ അധ്യായം വിദുരൻ്റെ ചോദ്യമാണ്, മൈത്രേയ മഹർഷിയോട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അതാണ് ഈ ത്വയ അഭിഹിതാബ്രഹ്മൻ സുധാ പ്രാചീനബർഹിഷ തേ രുദ്രഗീതേന ഹരിം സിദ്ധിം ആഹു പ്രദോഷ്യകാം.
പിന്നെ എന്താ അടുത്ത ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ കിം ബാഹൃസ്പത്യോഹ പരത്രവാദ കൈവല്യനാഥ പ്രിയ പാർശ്വവർത്തിന ആസാദ്യദേവം ഗിരിശം യദൃശ്ചയ പ്രാപുപ്പരം നൂനമതപ്രചേതസ എന്നുള്ളതാണ് ഈ ചോദ്യങ്ങൾ മൈത്രേയ മഹർഷിയോട് വിദുരൻ ചോദിക്കുകയാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബ്രഹ്മർഷി പ്രാചീന ബർഹിസ്യൻ്റെ പുത്രന്മാരുണ്ടല്ലോ, ആ തപസ്സിന് പോയതായി അങ്ങ് പറഞ്ഞു. അതിന് അവർ രുദ്രകേതെത്താൽ ശ്രീഹരിയെ സന്തോഷിപ്പിച്ചിട്ട് എന്ത് ഗതിയെയാണ് അവർ പ്രാപിച്ചത് എന്ന് ചോദിക്കുകയാണ്. ആ പ്രജേതസ്സുകൾക്ക് രുദ്രദേവനെ പ്രത്യക്ഷമായിട്ട് കാണാൻ കഴിഞ്ഞുവല്ലോ. ആ മോക്ഷാധിപതിയായിട്ടുള്ള ആ ശ്രീഹരിയുടെ പ്രിയ സുഹൃത്തായിട്ടുള്ള ആ രുദ്രദേവൻ്റെ ശിഷ്യരായി തീർന്നിട്ടുള്ള അവർ നിശ്ചയമായിട്ടും ബ്രഹ്മസായുജ്യത്തെ പ്രാപിച്ചിരിക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിനു മുമ്പ് ഈ അവർ ഈ ലോകത്തിലെ പരലോകത്തിലും വെച്ച് പ്രാപിച്ചത് എന്തെല്ലാം അനുഭവങ്ങളാണ് എന്നാണ് ആ അതാണ് മൈത്രേയ മഹർഷിയുടെ വിദുരം ചോദിക്കുന്നത്. അതാണ് ആസാദ്യദേവം ഗിരിശം യദൃശ്ചയ എന്ന് പറഞ്ഞ ആ രുദ്രദേവനെ വഴിക്ക് വെച്ച് പോണ വഴിക്ക് കണ്ടു എന്ന് പറഞ്ഞല്ലോ. അവരെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് രുദ്രഗീതമൊക്കെ വാങ്ങിച്ച് ഭഗവാൻ തപസ് ചെയ്യാൻ പോയിരുന്നല്ലോ, ആ കഥയൊക്കെ ഒന്ന് എനിക്ക് പറഞ്ഞു തരൂ എന്നുള്ളതാണ് വിദുരൻ മൈത്രേയ മഹർഷിയോട് പറഞ്ഞത്. അപ്പോൾ മൈത്രേയ അച്ഛൻ അതിനെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ മൈത്രേയ മഹർഷി പിന്നെ അതിന് വേണ്ടിയിട്ട് പറയുകയാണ്. എന്താ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇവരെ തപസ്സിന് അച്ഛൻ്റെ ഉപദേശം അനുസരിച്ചിട്ട് തപസ്സിന് പോയിലോ പ്രാചീന ബർഹിസിൻ്റെ മക്കൾ, അതായത് പ്രജേതസ്സുകൾ ആ തപസ്സിന് പോയതനുസരിച്ചിട്ട് ആ പരമശിവൻ ഉപദേശിച്ച രുദ്രഗീതം ജപിച്ചു കൊണ്ടാണ് ഇത്രേ സമുദ്രത്തിൽ അവരെ മുങ്ങിക്കടന്നു എന്നാണ് ആ മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയണത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രജേതസ്സു അന്തരുദ്ധതൗ പിതുരാദേശകാരിണാജ ഭയജ്ഞന തമസാ പുരഞ്ജന മതോഷയൻ ദശവർഷസഹസ്രാന്തി പുരുഷസ്തു സനാതനാ തേഷാം ആവിരഭൂതൃശ്ചം ശാന്തേന ശമയൻ രുജ. അതായത് 10,000 വർഷം 10,000 വർഷം അവർ ആ വെള്ളത്തിൽ മുങ്ങിയിട്ട് വെള്ളത്തിലടി തപസ് ചെയ്തു എന്നാണ് പറയണത്. അങ്ങനെ ആ ഒരു ദിവസം ഉണ്ടല്ലോ ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയണത്. തേഷാം ആവിരഭൂത് കൃഷ്ണം കൃച്ഛം ശാന്തേനകമയൻഡുജ ഭഗവാൻ, ആ വിഷ്ണു ഭഗവാൻ അവരുടെ മുന്നിലേക്ക് പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ് 4-ാമത്തെ ശ്ലോകത്തിലെ അർത്ഥം. പിന്നെന്താ എങ്ങനെ രക്ഷപ്പെട്ടു എന്നുള്ളത് എങ്ങനെ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ് പറയണത്. അതാണ് സുപർണ സ്കന്ധമാരൂഢോ മേരുശൃംഗ ഇവാംബുധ പിതവാസ മണിഗ്രീവ കുറുവൻ വിധിമിരാ അതിശാം. അപ്പോൾ പറഞ്ഞു കൊടുക്കുകയാണ് മൈത്രേയ മഹർഷി പറഞ്ഞു കൊടുക്കുകയാണ് ബുദ്ധൻ പറഞ്ഞു കൊടുക്കുകയാണ് ഇങ്ങനെ ഭഗവാന്റെ ആ ആ എങ്ങനെയാണ് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട രീതി പറഞ്ഞു കൊടുക്കുകയാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മഹാമേരുപർവ്വതത്തിൻ്റെ കൊടുമുടിയിലെ മേഘം എന്ന പോലെയാണ് ഇത്രയും ആ ഗരുഡൻ്റെ പുറത്തിങ്ങനെ ഇരുന്നിട്ട് ആ മഞ്ഞപ്പെട്ട അണിഞ്ഞിട്ടും കൗസ്തുഭരത്നം ധരിച്ചിട്ടും തൻ്റെ ശോഭ കൊണ്ട് ലോകത്തെ മുഴുവൻ ഇരുട്ടിനെ അകറ്റുന്നവനുമായിട്ടുള്ള ആ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടത് എന്ന് പറയണത് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഭഗവാന്റെ രൂപം എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ 6-ാമത്തെ ശ്ലോകത്തിൽ പറയണത് കാശിഷ്ണുനാഗനകവർണ വിഭൂഷണേനാഭ്രാജത്കപോലവദനോ വിലസത്കിരീട അഷ്ടായുധൈ അനുജരൈർ മുനിഭി സുരേന്ദ്രൈർ ആസേവിധോ ഗരുഡ കിന്നരഗീത കീർത്തി വിനന്ദ പിനായധാം അഷ്ടഭുജമണ്ഡലമധ്യലക്ഷ്മ്യാ സ്പർദ്ധശ്രിയ പരിവൃതോ വനമാലയാദ്യ ബർഹിഷ്മത പുരുഷാഹ സുതാൻ പ്രപന്നാൻ പർജന്യ പർജന്യ അനാദരുതയാ സഘൃണാവലോകാ. പ്രണാറും 7 ശ്ലോകങ്ങളിൽ ആ ഭഗവാന്റെ ആ പ്രത്യക്ഷപ്പെട്ട രീതി മൈത്രേയ മഹർഷി വിദുരനെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രകാശമാനങ്ങളായിട്ടുള്ള കുണ്ഡലങ്ങളുണ്ടല്ലോ, ആ അത് കാതിലത്തെ കുണ്ഡലങ്ങൾ അത് കവിൾത്തളത്തിൽ ഇങ്ങനെ പ്രതിബിംബിക്കണമെന്നാണ് പറയണത്. അത് സുന്ദരമായിട്ടുള്ള മുഖാംബുജത്തോടു കൂടിയിട്ടും ആ മിന്നിത്തിളങ്ങുന്ന കിരീടങ്ങൾ അണിഞ്ഞിട്ടുള്ളവനും 8 തൃക്കൈകൾ ആ ദിവ്യായുധങ്ങളോടുകൂടിയവനും ആ പാർഷദന്മാരാലും മുനിമാരാലും ദേവശ്രേഷ്ഠന്മാരും അകമ്പടി സേവിക്കപ്പെട്ടവനും ഗരുഡനാലും കിന്നരനാലും ഗാനം ചെയ്യപ്പെടുന്ന കീർത്തിയോടുകൂടിയവനുമായിരുന്നതുമായിരുന്നു ആ പ്രജേതകൾക്ക് ദർശനം നൽകിയത് ഭഗവാൻ എന്ന് പറയുന്നത്. അതാ പറഞ്ഞത് ആ അഷ്ടായുധൈ അനുജരൈർ മുനിധി എന്ന് പറഞ്ഞ 8 ഭുജങ്ങളോട് കൂട്ടില്ല 8 കൈകളിലും ആ ഭഗവാന് ആയുധങ്ങൾ 8 ആയുധങ്ങൾ വെച്ചിട്ട് ആ മുനിമാരുടെ കൂടിയിട്ട് അനുജരന്മാരോടൊക്കെ കൂടിയിട്ടാണ് ഇത്രേ ആ ഭഗവാൻ ഗരുഡൻ്റെ പുറത്ത് വന്നിട്ട് ദർശനം കൊടുത്തത് എന്നാണ് പറയുന്നത്. അപ്പം അതാ പറയണത് അത് 7-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മാരടത്തിലുണ്ടല്ലോ അതാണ് പിന്നായത് അഷ്ടഭുജമണ്ഡല മധ്യ ലക്ഷ്മിയ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മാരടത്തിൽ ശോഭിക്കുന്ന ലക്ഷ്മി ദേവിയോടുകൂടി ആ ആ മത്സ ആ ലക്ഷ്മി ദേവിയോട് മത്സരിക്കുന്ന ആ വനമാല ഉണ്ടല്ലോ, വനമാലയും ലക്ഷ്മി ദേവിയും കൂടി ഇത്ര മത്സരം ആര്
മത്സരിക്കുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വനമാല ഭഗവാൻ എപ്പോഴും ഭഗവാന്റെ ശരീരത്തിൽ അണിഞ്ഞിരിക്കണാണല്ലോ, ആ വക്ഷസ്ഥലത്ത് അണിഞ്ഞിരിക്കുകയാണല്ലോ വനമാല. അവിടെ ലക്ഷ്മിദേവിയും ലക്ഷ്മിദേവിയേയും ഭഗവാൻ വെച്ചിരിക്കുന്നത് മനസ്സ് ആ ആ വക്ഷസ്ഥലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ട് പേരും കൂടിയിട്ടുള്ള മത്സരിക്കുന്ന രീതിയിൽ അത്രേ ആ വനമാലയോട് കൂടിയിട്ടുള്ള അണിഞ്ഞ ഭഗവാൻ ഉണ്ടല്ലോ, ആ തന്നെ ശരണം പ്രാപിച്ചിട്ടുള്ള ആ പ്രജേതസ്സുകളെ ഉണ്ടല്ലോ കാരുണ്യ കടാക്ഷത്താൽ അനുഗ്രഹിച്ചിട്ട് മേഘഗംഭീര സ്വരത്തിൽ അരുളി ചെയ്തു എന്നാണ് പറയുന്നത്. അതന്നെ പർജന്യ അനാഥഹൃദയ എന്നാണ് പറയുന്നത്. സഘൃണാവലോക എല്ലാ ലോകങ്ങളും കേൾക്കാൻ കേൾക്കുന്ന രീതിയിൽ ആ മേഘഗംഭീര സ്വരത്തിൽ പറഞ്ഞു എന്നാണ് പറഞ്ഞത്. എന്താ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ എട്ടാമത്തെ ശ്ലോകത്തിൽ പറയുകയാണേ, വരം വൃണീധ്വം ഭദ്രം വോ യൂയം മേ നൃപനന്ദന സൗഹാർദ്ദേന അഭൃതധർമ്മ തുഷ്ടോ അഹം സൗഹൃദേന വാ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അർത്ഥത്തിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രാജകുമാരന്മാരെ നിങ്ങൾക്ക് മംഗളമുണ്ടാവട്ടെ എന്നാ പറയണതാണ്. വരം വരം വൃണീധ്വം ഭദ്രം വോ എന്നാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാജകുമാരന്മാർ നിങ്ങൾക്ക് മംഗളം ഉണ്ടാവട്ടെ, നിങ്ങൾ ആഗ്രഹിക്കുന്നവരത്തെയൊക്കെ വരിച്ചു കൊള്ളു എന്നാണ് അർത്ഥം. നിങ്ങൾ നിങ്ങളുടെ പരസ്പര സ്നേഹം ഉണ്ടല്ലോ, പത്ത് പേരുടെയും കൂടുതൽ പരസ്പര സ്നേഹം സ്നേഹത്താലും ആ ധർമാചരണത്താലും ഞാൻ വളരെയധികം സന്തോഷിച്ചിരിക്കുന്നു. അതാണ് സൗഹൃദേന വാ എന്നാ പറഞ്ഞത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും പത്ത് പേരും ഒരേമാതിരി തപസ് ചെയ്ത് എൻ്റെ മുകളിൽ എനിക്ക് വളരെ സന്തോഷമായി എന്നാണ് ഭഗവാൻ പറഞ്ഞത്. പിന്നെന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ യോ അനുസ്മരതി സന്ധ്യായാം യുഷ്മാൻ അനുദിനം നര തസ്യ ഭ്രാതുഷു ആത്മസാമ്യം തഥാ ഭൂതേഷു സൗഹൃദം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രണ്ട് സന്ധ്യയ്ക്കും ദിവസേന നിങ്ങളെ സ്മരിക്കുന്നവർക്കുണ്ടല്ലോ ആ സഹോദര സ്നേഹവും ജീവന്മാരിൽ മൈത്രീഭാവവും ഉണ്ടാവും എന്നാണ് പറയണത്. അതായത് ഈ പ്രിയദസ്സുകളെ ദിവസേന വൈകു സന്ധ്യാസമയങ്ങളിലും കാലത്തൊക്കെ ദിവസേന ഭജിക്കുകയാണെന്നുണ്ടെങ്കിൽ സഹോദര സ്നേഹം പ്രാതേഷു ആത്മസാമ്യം ച ഭൂതേഷു സൗഹൃദം. അതായത് എല്ലാ സഹോദരന്മാരും തമ്മിലുള്ള വഴക്കുകളൊന്നും ഉണ്ടാവില്ല, അതുപോലെ എല്ലാ ജീവന്മാരിലും മൈത്രീഭാവം കാണും എന്നുള്ളതാണ് ആ ഒമ്പതാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നെ പത്താമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതുമാം രുദ്രഗീതേന സായം പ്രാത സമാഹിത സ്തുവന്തി അഹം കാമവരാൻ ദാസിയേ പ്രജ്ഞാം ച ശോഭനം എന്ന ഭഗവാൻ പറയുകയാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ നിങ്ങൾ ജപിച്ചിട്ടുള്ള രുദ്രഗീതം കൊണ്ടുണ്ടല്ലോ രാവിലെയും വൈകുന്നേരം എന്നെ സ്തുതിക്കുന്നവർക്ക് അവർ ആഗ്രഹിക്കുന്ന വരമെല്ലാം നൽകിയിട്ട് ഞാൻ അനുഗ്രഹിക്കും എന്നാ പറഞ്ഞത്. അതിനെയും കൂടാണ്ട് അവർക്ക് ആ പ്രശോഭനമായിട്ടുള്ള നിർമ്മല ബുദ്ധിയെയും ഞാൻ കൊടുക്കും എന്നുള്ളതാണ് ആ അതാ പറഞ്ഞത്. സ്തുവന്ത്യഹം കാമവരാൻ ദാസിയേ പ്രജ്ഞാം ച ശോഭനം, അവർക്ക് എന്ത് വേണമെങ്കിലും ഞാൻ ഈ രുദ്രഗീതം ചൊല്ലിയിട്ട് കാലത്തും വൈകിട്ട് ചെല്ലുന്നവർക്ക് ഞാൻ കൊടുക്കും എന്നുള്ളതാണ് പറയണത്. പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പത്താമത്തെ ശ്ലോകത്തിൽ പതിനൊന്നാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണത്, യദ്യൂയം പിതുരാദേശം അഗ്രഹീഷു അഗ്രഹീഷ്ട മുദാന്യുത അധോ വാ ഉഷധികീർത്തിർ ലോകാനനുഭവിഷ്യതി. ആ പതിനൊന്നാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണെന്നുണ്ടെങ്കിൽ ആ അച്ഛൻ്റെ ആജ്ഞയെ സന്തോഷത്തോടെ അനുസരിച്ചു കൊണ്ടാണല്ലോ നിങ്ങൾ തപസ്സിന് വന്നത്, അതിനാൽ നിങ്ങളുടെ ലോകം നിങ്ങളുടെ കീർത്തി ഉണ്ടല്ലോ ആ ലോകമെല്ലാം നിറയും എന്നാ പറഞ്ഞത്, അതാണ് അനുഗ്രഹിക്കണത്. അതും യദ്യൂയം പിതുരാദേശ എന്നാ പറഞ്ഞ ആ അച്ഛൻ്റെ വാക്ക് ആ പ്രാചീന ബർഹിസിൻ്റെ വാക്ക് കേട്ടിട്ടാണ് നിങ്ങൾ തപസ് ചെയ്യാൻ ആ സന്താന ലബ്ധികൾക്കൊക്കെ വേണ്ടിയിട്ട് ആ പ്രജാസൃഷ്ടിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. അപ്പം അതൊക്കെ എനിക്കറിയാം, അത് കാരണം നിങ്ങളുടെയൊക്കെ കീർത്തി ഉണ്ടല്ലോ ഈ ലോകം മുഴുക്കെ അറിയപ്പെടും എന്നുള്ളതാണ് പറഞ്ഞത്. പിന്നെ ആ പന്ത്രണ്ടാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭവിത വിശ്രുത പുത്രോ പുത്രോ ഭവമോ ഭ്രമണോ ബ്രഹ്മണോ ഗുണൈ യ ഏതാം ഏതാം ആത്മവീര്യേണ ത്രിലോകീം പൂരീഷ്യതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബ്രഹ്മാവിന് തുല്യമായിട്ടുള്ള ഗുണങ്ങളോട് കൂടിയിട്ടുള്ള ഒരു പുത്രൻ നിങ്ങൾക്കുണ്ടാവും എന്നാണ് പറയണത്. ആ മകൻ സ്വന്തം സന്തതികളെ കൊണ്ട് ആ മൂന്ന് ലോകങ്ങളെയും നിറയ്ക്കും എന്നാണ് പറഞ്ഞത്. പിന്നെ അവിടുന്ന് ആ ഭഗവാൻ എന്തൊക്കെ ഉണ്ടാവാൻ പോകണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ബ്രഹ്മാവിനെ മാതിരി ഒരു പുത്രനുണ്ടാവും എന്നാണ് പറഞ്ഞത്. ഭഗവാൻ അനുഗ്രഹിക്കുകയാണ് ചെയ്യണത്. പിന്നെന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാണ് നിങ്ങളുണ്ടല്ലോ ആ കണ്ടോ പ്രമ്ലോച്ഛായ ലുബ്ധ കന്യാം കമലലോചന താം ച അഭവിദ്ധാം ജഗൃഹൂർ ഭൂരുഹ നൃപനന്ദന. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടു മഹർഷി എന്ന് പറഞ്ഞിട്ടുള്ള രാജാവിനെ അതായത് കമലലോചനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ദ്രൻ ആ ആ കന്യകേനെ പ്ലമോച്ച എന്ന് പറഞ്ഞിട്ടുള്ള ആ അപ്സരസിനെ ആ തപസ് മുടക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ താം ചാപ അവിദ്യാം ജഗൃഹുർ ഭൂരുഹ നൃപനന്ദന. ആ കണ്ടു മഹർഷിക്ക് പ്രമോച്ച എന്ന അപ്സരസിലെ മാരിഷ എന്ന് പേരിട്ടുള്ള ഒരു കുട്ടി ഒരു മകളുണ്ടായി. ആ അച്ഛനും അമ്മയും ഉപേക്ഷിച്ചിട്ടുള്ള ആ കുഞ്ഞിനെ ഉണ്ടല്ലോ വൃക്ഷങ്ങളാണ് ഏറ്റെടുത്ത് വളർത്തിയത് എന്നാണ് പറയണത്. അപ്പോൾ പിന്നെന്താ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പതിനാലാമത്തെ ശ്ലോകത്തിൻ്റെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ
चुक्षामाया मुखे राजा सोमपि यूषवर्षिणीं देशिनीं रोधमानाया निदधे स दयान्युदा ആ കുട്ടിയുണ്ടല്ലോ ഇങ്ങനെ വിശന്ന് കരഞ്ഞിട്ടുള്ള അതാണ് ചുക്ഷാമായ മുഖേ ആ വിശന്ന് കരയണ പിഞ്ചു കുഞ്ഞിൻ്റെ വായിലുണ്ടല്ലോ ആ അമൃതവർഷിയായിട്ടുള്ള ചൂണ്ട വിരല് വെച്ചും കൊണ്ട് ചന്ദ്രൻ അവളെ പോഷിപ്പിച്ചു എന്ന് പറഞ്ഞത് കുട്ടി കരഞ്ഞപ്പോഴേ ചന്ദ്രൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചന്ദ്രൻ്റെ ആ വിരല് വെച്ചിട്ട് വായിൽ വെച്ചിട്ട് അമൃതവർഷമായിട്ടുള്ള ആ ഒരു ആ കുട്ടിയുടെ കരച്ചിൽ നിർത്തി എന്നാണ് പറയണത് അപ്പോൾ എന്നിട്ട് എന്തുണ്ടായിച്ചിട്ടുണ്ടെങ്കിൽ ആ 15-ാം ശ്ലോകത്തിൽ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രജാവിസർഗ ആദിഷ്ടാ പിത്ര മമാനുവർത്തഥാ തത്രാ കന്യാം വരാരോഹം താം ഉദ്വഹത മാചിരം എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അച്ഛൻ്റെ ഉപദേശപ്രകാരം സൃഷ്ടി വളർത്താൻ ആഗ്രഹിക്കുന്ന നിങ്ങളുണ്ടല്ലോ ആ കന്യകയെ പോയിട്ട് വിവാഹം ചെയ്തു കൊള്ളുവിൻ എന്ന് പറഞ്ഞത് മഹർഷി പറഞ്ഞ കുട്ടിയെ പോയിട്ട് നിങ്ങൾ 10 പേരും വിവാഹം ചെയ്യാനാണ് പറഞ്ഞത് പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 16-ാം ശ്ലോകത്തിൽ ആ അപൃഥഗ്ധ ധർമ്മശീലാനാം സർവേഷാം വാസു മധ്യമാ അപൃഥഗ് ധർമ്മശീലേയം ഭൂയാത് പത്നിയർപ്പിതാശയാ എന്താ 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 പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവനാരതിലെ ഒരേ ധർമ്മത്തോടും സ്വഭാവത്തോടും കൂടിയ നിങ്ങൾ 10 പേരുണ്ടല്ലോ തുല്യ ധർമ്മവും സ്വഭാവമുള്ള അവൾക്ക് അവൾ നിങ്ങളുടെ പത്നിയായിട്ട് തീരുമെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് എല്ലാം ഒരേ സ്വഭാവമായത് കണ്ട കാരണം എല്ലാവർക്കും ഒരേ മാതിരി നിങ്ങൾ സഹോദര ഭാവത്തെ കാരണം ഒരു ഭാര്യ നിങ്ങളെ എല്ലാവർക്കും നിങ്ങൾ അതേ സ്വഭാവമുള്ള പത്നിയായിട്ട് നിങ്ങൾക്ക് തീരുമെന്ന് ഭഗവാൻ അനുഗ്രഹം ഉണ്ടായി പിന്നെ 17-ാം ശ്ലോകത്തിൽ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദിവ്യവർഷസഹസ്രാണാം സഹസ്രമഹതൗജസ ഭൗമാൻ പോക്ഷിതഭോഗാൻ വൈ ദിവ്യാംശ്ചനുഗ്രഹാൻ മമ എന്താ പറഞ്ഞെങ്കിൽ എൻ്റെ അനുഗ്രഹത്തോടുകൂടി കൂടിയ നിങ്ങളുണ്ടല്ലോ അനേകായിരം ദിവ്യ സംവത്സരം ലൗകിക സുഖങ്ങൾ സുഖിച്ച് അനുഭവിച്ച് ജീവിക്കുവിന്നെന്ന് പറഞ്ഞത് അതാ എന്താ എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ദിവ്യ വർഷസഹസ്രാണാം എന്ന് പറഞ്ഞത് അനേകായിരം വർഷങ്ങൾ നിങ്ങൾ ഗൃഹസ്ഥാശ്രമ ജീവിതമായിട്ട് അത് നിങ്ങൾക്ക് സുഖിക്കുവിന്നാണ് പറഞ്ഞത് പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ 18-ാം ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഗൃഹസ്ഥാശ്രമ ധർമ്മത്തിൽ ഇരുന്നിട്ടുണ്ടല്ലോ ആ മനസ്സിന് ശുദ്ധി വന്നിട്ട് നിങ്ങൾ എന്നിൽ ചില ഭക്തി ഉണ്ടാവും നിങ്ങൾക്ക് എന്നിലെ നിശ്ചയ ഭക്തി ഉണ്ടാവും എന്ന് പറയുന്നത് ആ ശുദ്ധമായി തോന്നിട്ടുള്ള മനസ്സിലുണ്ടല്ലോ അനുഭവപ്പെടുന്ന ഭക്തി പ്രഭാവത്താൽ നിങ്ങൾ സംസാരത്തിൽ നിന്ന് നിവർത്തിച്ച് എൻ്റെ ഉത്തമ സ്ഥാനത്ത് നിങ്ങൾ പ്രാപിക്കും എന്നാണ് പറയണത് ആ ഭഗവാൻ പറഞ്ഞു കൊടുക്കണം അനുഗ്രഹിക്കുകയാണേ അതമയ്യ നവായിന്യ ഭക്തിയ പക്വഗുണാശയ ഉഭയസ്തസ്യ മദ്ധാമ നിർവിദ്യ നിരയാദത എൻ്റെ ആ ഭക്തി എന്നോടുള്ള ഭക്തി കാരണം നിങ്ങൾക്ക് മോക്ഷം കിട്ടുന്നുള്ളതാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം പിന്നെ 19-ാമത്തെ വർഷത്തിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗൃഹേഷു അവിശദാം ചാപി പുംസാം കുശലകർമ്മണാം മദ് വാർത്തായത യാമാനം നബന്ധയ ഗൃഹാമത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 19-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭക്തി ഉറപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന നിങ്ങൾക്കുണ്ടല്ലോ ഗൃഹസ്ഥ ജീവിതം ബന്ധകാരണങ്ങളായി തീരില്ല എന്നാണ് പറഞ്ഞ് അനുഗ്രഹിക്കുന്നത് നിങ്ങൾ ഗൃഹസ്ഥാശ്രമ ജീവിതം ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നിങ്ങളെ അത് ബന്ധിപ്പിക്കില്ല എന്നാണ് നിങ്ങൾ അത്ര ഭക്തന്മാരാണെന്ന് പറയുന്നത് ആ ബ്രഹ്മജ്ഞാനികളായ ഉപദേഷ്ടാക്കളിലൂടെ ഉണ്ടല്ലോ ഞാൻ നിങ്ങളുടെ ഹൃദയത്തിൽ പ്രവേശിക്കും എന്ന് പറയുന്നത് എപ്പം ബ്രഹ്മജ്ഞാനികളെ കൊണ്ട് നിങ്ങൾക്ക് എല്ലാം മോക്ഷത്തിൻ്റെ കാരണമായിട്ടുള്ള ജ്ഞാനങ്ങളൊക്കെ ഉപദേശിക്കും എന്നാണ് പറഞ്ഞത് പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ 20-ാമത്തെ ശ്ലോകത്തിൽ പറയണ വെച്ചിട്ടുണ്ടെങ്കിൽ നവ്യവദൃഹൃദയേ യജ്ഞോ ബ്രഹ്മ ഇതദ് ബ്രഹ്മവാദിബി ന മുഹ്യതി ന ശോചന്തി ന ഹൃഷ്യന്തി യഥോഗത ആ 20-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനന്തനിമിഷം ഉണ്ടല്ലോ ആ പുതുമയായിരിക്കും എൻ്റെ രൂപം എന്ന് പറഞ്ഞത് ഓരോ നിമിഷം കൂടെ എൻ്റെ പുതുമയായി തോന്നുന്നതായിരിക്കും എൻ്റെ രൂപം എൻ്റെ സച്ചിന്മയ രൂപം സാക്ഷാൽ ബ്രഹ്മം തന്നെയാണെന്ന് മനസ്സിലാക്കൂ എനിക്ക് വേറെ രൂപങ്ങളൊന്നും ഭാവങ്ങളില്ല ഓരോരോ നിമിഷങ്ങളിലും ഇങ്ങനെ ഞാനിങ്ങനെ രൂപങ്ങൾ മാറിക്കൊണ്ടിരിക്കും അത് ഭക്തൻ്റെ മനസ്സിൽ തോന്നുന്ന രൂപങ്ങളായിരിക്കും ഇത്രേ എന്ന് പറയണത് അതാണ് പക്ഷേ ഇത് എൻ്റെ സച്ചിന്മയമായിട്ടുള്ള രൂപം വെറും ബ്രഹ്മമാണ് എന്ന് മനസ്സിലാക്കുക അതിലെത്തിച്ചെന്നവർ പിന്നെ ഉണ്ടല്ലോ മോഹിക്കില്ല ദുഃഖിക്കില്ല ആ സന്തോഷിക്കുകയൊന്നുമില്ല കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ആ വ്യക്തിഭാവം ഉണ്ടല്ലോ ആ പരബ്രഹ്മമായി എന്നിൽ ഏകീഭവിച്ച് ഒന്നായിട്ട് തീരും അതായത് ആ ഭേദഭാവന ഉണ്ടല്ലോ ഈശ്വരൻ ഭഗവാനും ഞാനും ഈശ്വരനും രണ്ടാണെന്നുള്ള ഭേദഭാവന ഉണ്ടല്ലോ അത് മാറിയിട്ട് നിങ്ങൾക്ക് ആ പരബ്രഹ്മമായ മുന്നിൽ ഏകീകരിച്ച് നിങ്ങൾ ശുദ്ധരായിട്ട് മാറും എന്ന് പറഞ്ഞിട്ടാണ് ആ ഭഗവാൻ ഇത് അവരെന്നെ അനുഗ്രഹിക്കണത് ഇപ്പോൾ ഇതിൽ നമ്മളൊരു ഒരു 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 കാര്യമുണ്ടായി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കണ്ടു മഹർഷിയെ പറ്റിയിട്ടുള്ള ഒരു ഒരു വർണ്ണന കണ്ടു മഹർഷിയുടെ മകളുടെ
അവർ പ്രജേതസ്സുകളുടെ ഭാര്യയായിട്ടുള്ള മഹർഷിയെ പറ്റിയിട്ട് നമ്മൾ ആരായി മഹർഷി ആരായി കണ്ടു മഹർഷി എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കണ്ടു മഹർഷി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതി തേജസ്വിയായിട്ടുള്ള ഒരു മഹാമുനിയായിരുന്നു, മഹാതപസ്വിയായിരുന്നു ഉണ്ടായിരുന്നത്. ആ തപസ്വിയുടെ തപസ് മുടക്കാൻ വേണ്ടിയിട്ട് ആ ഇന്ദ്രൻ സാധാരണ മാതിരി തന്നെ, ഇന്ദ്രൻ എപ്പോഴും ഒരു അസുഖം ഉണ്ടല്ലോ, ആരെങ്കിലും തപസ് ചെയ്യാൻ ഇരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇന്ദ്രന്റെ പദവി ആഗ്രഹിച്ചും കൊണ്ടാണെന്നുള്ള തെറ്റിദ്ധരിച്ചും കൊണ്ട് ആ ഇന്ദ്രൻ ഒരു ദിവസം ഈ പ്ലമോച്ച എന്ന് പറഞ്ഞിട്ടുള്ള ഇന്ദ്രന്റെ സദസ്സിലെ അപ്സരസിനെ അയച്ചു, തപസ് മുടക്കാൻ, കണ്ടു മഹർഷിയുടെ തപസ് മുടക്കാനായിട്ട് അയച്ചു എന്നാ പറഞ്ഞത്. ആ തപസ്സായത് ആ തപസ്വിയായിട്ടുള്ള കണ്ടു മഹർഷി ഉണ്ടല്ലോ, ആ ഗംഭീര തപസ്സിൽ മുഴുകിയിരിക്കുന്ന സമയത്താണ് പ്ലമോജ അവിടെ ചെന്നിട്ട് ആ കാമദേവൻ്റെ ആ ഓരോ ഇത് സഹായത്തോട് കൂടിയിട്ട് മഹർഷിയെ വശീകരിക്കാൻ നോക്കി എന്നാ പറയണത്. പക്ഷേ എന്തേ അറിയില്ല, ആ മായ ഉണ്ടല്ലോ, മായയുടെ സാന്നിധ്യം കൊണ്ട് പ്ലമോച്ചയ്ക്ക് ഈ കണ്ടു മഹർഷിയുടെ തപസ് മാറ്റാൻ സാധിച്ചു എന്നാണ് പറയണത്. എന്നിട്ട് അദ്ദേഹം അവളുമായിട്ട് 100 വർഷം രമിച്ചു എന്നാണ് പറഞ്ഞത്. ആ 100 വർഷം കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ 100 വർഷം അങ്ങേ ഞാൻ അങ്ങയുടെ കൂടെ എല്ലാ എല്ലാ കാര്യങ്ങളും ഗൃഹസ്ഥാശ്രമ ജീവിതമൊക്കെ നയിച്ചു, ഇനി എനിക്ക് തിരിച്ച് ഇന്ദ്രലോകത്തേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ ആ മഹർഷി പറഞ്ഞു, കണ്ടു മഹർഷി പറഞ്ഞു, നീയിനൊരു 100 വർഷം കൂടി അങ്ങനെ താമസിക്കൂ എന്ന് പറഞ്ഞു. പിന്നെയും അവിടെ 100 വർഷം താമസിച്ചു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മുനിയെ കോപിപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മുനി ശപിക്കും എന്നുള്ള പേടി കൊണ്ടാണ് ആ പ്ലമോച്ച അങ്ങനെ മുനി പറഞ്ഞത് കേട്ടുകൊണ്ടിരുന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു 9 10 തവണ 10 തവണ 100 വർഷമായിട്ട് അവിടെ താമസിച്ചു എന്നാണ് പറഞ്ഞത്. അത് കണക്കൊക്കെ വന്നിട്ടുണ്ട്. അതായത് അവളുടെ കണ്ടു മഹർഷി ഉണ്ടല്ലോ, അവളുടെ കൂടെ 987 വർഷവും 6 മാസവും 3 ദിവസവും താമസിച്ചു എന്നാണ് പറഞ്ഞത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടു മഹർഷിക്ക് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ വൈകുന്നേരം കണ്ടു മഹർഷി ഇവളോട് പറഞ്ഞു, ഞാനിതാ പോയിട്ട് നദിയിൽ പോയിട്ട് കുളിച്ചിട്ടൊക്കെ വരാം, ഇനി നീ പൊയ്ക്കോ എന്ന് പറഞ്ഞത്രേ. ആ പൊയ്ക്കോ പ്രമോച്ച പറഞ്ഞത്രേ, അങ്ങല്ലേ എന്നോട് താമസിക്കാൻ പറഞ്ഞു, 100 വർഷം താമസിക്കാൻ പറഞ്ഞു. 100 വർഷോ, നീ ഇന്ന് കാലത്ത് വന്നല്ലേ ഉള്ളൂ, നീ കാലത്ത് വന്നിട്ടാ നീ വൈകുന്നേരം ആയില്ലേ, നീ പൊയ്ക്കോളൂ, തിരിച്ചു പൊയ്ക്കോളൂ എന്ന് പറഞ്ഞത്രേ. അപ്പോൾ പ്രമോച്ച പറഞ്ഞത്രേ, അല്ല ഞാൻ വന്നിട്ട് കുറേ കാലമായി, അതാ പറഞ്ഞത്, ഞാൻ വന്നിട്ട് അങ്ങയുടെ കൂടെ 987 വർഷവും 6 മാസവും 3 ദിവസവും ഞാൻ അങ്ങയുടെ കൂടെ താമസിച്ചിട്ടുണ്ട്. എന്താ അതങ്ങെന്ന് അറിയില്ല, കാരണം വെച്ചിട്ടുണ്ട് അറിഞ്ഞില്ലേ ചോദിക്കുകയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടു മഹർഷി അതൊന്നും നോക്കിയിട്ടില്ല, അത് മായയാണ്, ആ മായ ഇന്ദ്രന്റെ മായയാണ് കണ്ണു മഹർഷിനെ ഇങ്ങനെട്ട് വലപ്പിച്ചത് എന്ന് പറയുന്നത്. കണ്ണു മഹർഷി കാലത്ത് ഇവളവിടെ വന്നു, വൈകുന്നേരം വരെ അവളുടെ കൂടെ രമിപ്പിച്ചിട്ട് വൈകുന്നേരം അവളോട് പൊക്കോളാൻ പറഞ്ഞപ്പോഴാണ് കണ്ണുമഹർഷിക്കാണ്ട് ലജ്ജിതനായി എന്നാ പറയണത്. എന്നിട്ട് ആ കണ്ടു മഹർഷിക്ക് അതിൻ്റെ തെറ്റിന് ഓർമ്മ വന്നപ്പോൾ കണ്ടു മഹർഷിക്ക് വിഷമായി. എന്നിട്ട് അവളോട് പൊക്കോളാൻ പറഞ്ഞു എന്നാ പറഞ്ഞത്. അപ്പം ഈ സമയത്ത് എന്താണ്ടായിച്ചിട്ടുണ്ടെങ്കിൽ കണ്ടു മഹർഷിക്ക് ലജ്ജ തോന്നിയിട്ട് അവൾ ശപിക്കൊന്നും ചെയ്തില്ല, നീ എന്തായാലും തെറ്റ് പറ്റേണ്ടത് പറ്റിപ്പോയി, ഇനി നീ തിരിച്ചു പൊക്കോളൂ എന്ന് പറഞ്ഞു അവളെ പറഞ്ഞയച്ചു. ആ പോണ വഴിക്കാൻ വെച്ചാണെങ്കിൽ അവൾ ഗർഭിണിയായിരുന്നു അത്രേ. അപ്പം ഈ ഗർഭിണിയായ സ്ത്രീക്ക് അവിടേക്ക് ദേവലോകത്തേക്ക് പോവാൻ പറ്റില്ല. അപ്പോൾ അവൾ എന്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവള് ആ മുനിയുടെ ശാപമൊക്കെ പേടിച്ചിട്ടുണ്ടല്ലോ, അവളങ്ങോട്ട് വേർത്ത് കുളിച്ചിട്ടുണ്ടായിരുന്നു, മുനി എപ്പോഴാ ശപിക്കുക പോവുക എന്താ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവിടുന്ന് അവൾ മുനി പൊക്കോളാൻ പറഞ്ഞ വഴിക്ക് തന്നെ അവൾ അവിടുന്ന് ആ വേർത്ത് പേടിച്ചറണ്ട് വേർത്ത് കുളിച്ചിട്ടുള്ള പ്ലമോച്ച ഉണ്ടല്ലോ, അവള് അവളുടെ നെറ്റിയിൽ നിന്ന് പോണ വഴിക്ക് ആ വേർപ്പുണ്ടല്ലോ അതങ്ങനെ തുടച്ചു എന്നാണ് പറയണത്. തുടച്ചിട്ട് ആ ഗർഭസ്ഥ ശിശുവും ആ വയർപ്പിൻ്റെ ഉള്ളിൽ അവൾ കയറ്റി എന്നാണ് പറയണത്. എന്നിട്ട് അടുത്തുള്ളൊരു മരം കണ്ടു, ആ മരത്തിൻ്റെ മുകളിലാണ് തേച്ചു എന്നാണ് പറയണത്. ഇതൊക്കെ കഥ മാത്രമേ ഉള്ളൂ കേട്ടോ, അതിൻ്റെ കുറേ തത്വങ്ങളുണ്ട്, അത് കഥാരൂപത്തിൽ മാത്രം എടുത്താൽ മതി. ഇതൊക്കെ ആൾക്കാർ ചോദിക്കും, ഇങ്ങനെയൊക്കെ സംഭവിക്കുക വയർപ്പിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെ കുട്ടി ഉണ്ടാവുക എന്നുള്ളതൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യും. ഇതൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കഥാരൂപത്തിൽ മാത്രം പറഞ്ഞിട്ടുള്ളൂ, അങ്ങനത്തെ തെറ്റായ രീതിയിൽ എടുക്കണ്ട, നല്ല കാര്യങ്ങൾ മാത്രം എടുക്കാനാണ് ഭഗവാൻ വ്യാസം പറഞ്ഞിരിക്കുന്നത്. ഇത് കഥാരൂപത്തിൽ നമുക്ക് അങ്ങനെ അനാവശ്യ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാൻ പറ്റാത്ത, അത് നന്നല്ല, ആ വക രീതിയിൽ നമ്മൾ കാണേണ്ട ആവശ്യമില്ല. എന്താ ഭഗവാൻ വ്യാസദേവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ അർത്ഥത്തിൽ നമ്മളെടുത്താൽ മതി. ആ നെറ്റിയിൽ നിന്ന് വന്നിട്ടുള്ള വയർപ്പിൻ്റെ മുകളിൽ അങ്ങനെ ആ മരത്തിൻ്റെ മുകളിൽ തുടക്കിയ കാരണം ആ
ആ വയറപ്പിൻ്റെ ഉള്ളിൽ കൂടെ ആ ഭ്രൂണമുണ്ടല്ലോ, ഭ്രൂണം ആ മരത്തിൻ്റെ മുകളിൽ ഒട്ടിപ്പിടിച്ചു എന്ന് മാത്രം വിചാരിച്ചാൽ മതി. വേറെ തെറ്റായ ധാരണയിലേക്ക് ഒന്നും പോകേണ്ട ആവശ്യമില്ല. അവിടെ കഥാരൂപത്തിലാണിത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ ഈ ഭ്രൂണം ആ മരത്തിൻ്റെ മുകളിൽ മരത്തിൻ്റെ വൃക്ഷങ്ങളിലെ ആ വൃക്ഷത്തിൻ്റെ മുകളിൽ പറ്റി പിടിച്ച് നിൽക്കുന്ന സമയത്ത് മന്ദമാരുതൻ വായു വന്നിട്ട് കുളിർമയുള്ള കാറ്റ് ആ കുട്ടിക്ക് അടിച്ചു കൊടുത്തു എന്നാണ് പറയണത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വളരണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ചൂടുള്ള അറ്റ്മോസ്ഫിയറിലൊന്നും ഭ്രൂണം വളരില്ലല്ലോ. അപ്പോൾ അത് കാരണം അത് വെച്ച് കൊടുത്തു എന്നാണ് പറഞ്ഞത്. മന്ദമാരുതൻ പതുക്കെ അതിനെ കവർ ചെയ്തു കൊണ്ടിരുന്നു, ആ ഭ്രൂണത്തിനെ കവർ ചെയ്തു കൊണ്ടിരുന്നു എന്നാണ് പറഞ്ഞത്. അത് പിന്നെ സോമൻ വന്നിട്ട് രാത്രി കുളിർമയുള്ള ചന്ദ്രൻ വന്നിട്ട് ചന്ദ്രൻ അതിനെ പരിപാലിച്ചും കൊണ്ട് വന്നു. അതങ്ങനെ ആ വൃക്ഷങ്ങൾ എന്നിട്ട് അവസാനം ആ ഭ്രൂണത്തിനെ പ്രസവിച്ച് ഒരു പെൺകുട്ടിയായിട്ട് ഇത് ജനിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ വൃക്ഷങ്ങളിൽ നിന്ന് ജനിച്ചത് കാരണം ആ കുട്ടിക്ക് മാരിഷ എന്നുള്ള ഒരു പേരും അവർ ചന്ദ്രൻ കൽപ്പിച്ചു എന്നാണ് പറഞ്ഞത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചന്ദ്രനാണ് ഇത്രയും ആ കുട്ടിയെ ദിവസേന നോക്കിയിട്ടുണ്ടായിരുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ കുട്ടി ഇങ്ങനെ ജനിച്ചപ്പോൾ കുട്ടി കരയാൻ തുടങ്ങിയപ്പോൾ ചന്ദ്രൻ എന്താ ചെയ്തത്, തൻ്റെ ആ ചൂണ്ട വിരലുണ്ടല്ലോ, ആ ചൂണ്ട വിരലെടുത്തിട്ട് അത് സ്തനമാണ് എന്ന് സങ്കല്പിച്ചും കൊണ്ട് അത് കുട്ടിക്ക് അമൃതമായിട്ടുള്ള ആ പാല് ആ ചന്ദ്രൻ കൊടുത്തു എന്നുള്ളതാണ് പറഞ്ഞത്. അങ്ങനെ കുട്ടികൾ കരഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അമ്മമാർ അങ്ങനെയല്ലേ ചെയ്യുക. അപ്പോൾ ആ നിലയ്ക്ക് ഇത് കൊടുത്ത് വായ കൊടുത്തപ്പോൾ കുട്ടി കരച്ചിൽ നിർത്തി എന്നാണ് പറയണത്. അങ്ങനെ ആ ചന്ദ്രൻ ആ കുട്ടിയുടെ കരച്ചിൽ കൊടുത്ത ആ സ്തന്യം കൊടുത്ത കാരണം കൊണ്ട് ആ സന്യമാരി കൊടുത്ത കാരണം കൊണ്ട് ചന്ദ്രൻ അതിൻ്റെ വൃക്ഷാധികാരി അച്ഛനായിട്ട് മാറി എന്നാണ് പറഞ്ഞത്. വൃക്ഷങ്ങൾ അമ്മയായിട്ട് മാറി ചന്ദ്രൻ അച്ഛനായിട്ടും മാറി എന്നാണ് പറഞ്ഞത്. അവരുടെ മകളായിട്ടാണ് ഇത്രേ ഈ മാരിഷ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടി ജനിച്ചു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കണം. അപ്പം ആ ചന്ദ്രൻ അച്ഛൻ്റെ സ്ഥാനം ഏറ്റെടുത്തു എന്നാണ് പറയണത്. പിന്നെ ബ്രഹ്മാവ് ചന്ദ്രനോടും ആ വൃക്ഷങ്ങളോടൊക്കെ പറഞ്ഞു, നിങ്ങൾ ഇവരെ പ്രജേതസ്സുകളായ 10 പേർക്ക് വിവാഹം ചെയ്തു കൊടുക്കണം എന്നാണ്. അതല്ലേ ഭഗവാന്റെ തീരുമാനമാണ്. ആ പ്രജേതസ്സുകളോട് പറഞ്ഞിട്ട് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് അവർ വരുമ്പോൾ വിവാഹം ചെയ്തു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അവർക്ക് ആ 10 പേർക്കും കൂടിയിട്ട്, 10 പേരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രജേതസ്സുകൾക്ക് 10 പേരെന്ന് 10 ഇന്ദ്രിയങ്ങൾ എന്ന് അർത്ഥമുള്ളൂ കേട്ടോ. അതൊക്കെ നമുക്ക് തത്വത്തിൽ വരുമ്പോൾ പറയാം. ആ 10 പേരും ഒരേ മാതിരിയാണ് അത്രേ. അപ്പം 10 പേരുടെ ഗുണങ്ങൾ ഒരേ മാതിരി ആകുമ്പോഴുള്ള 10 ഗുണങ്ങൾ ഒരേ മാതിരി അല്ലേ. അപ്പം നമുക്ക് 10 പേരും ഒരുമിച്ച് സങ്കല്പിച്ചാൽ മതി. ഇപ്പം രാവണന് 10 തലയുണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10 തലയിൽ നിന്ന് രാവണന് ഇല്ല. അത് അതേമാതിരി നമ്മൾ സങ്കല്പിച്ചാൽ മതി. അപ്പം 10 പേർക്ക് ഒരേ ഗുണമുള്ള ഒരേ മാതിരി ആകുമ്പോൾ എന്താണ്ടാവുക, എല്ലാം കൂടിയിട്ട് ഒന്നല്ലേ, 10 കൂടിയിട്ടുണ്ടെങ്കിൽ ഒന്നല്ലേ വരണത്. അപ്പോൾ ആ പ്രജേതസ്സുകൾ വന്നിട്ട് ആ 10 പേരും കൂടിയിട്ട് വിവാഹം കഴിച്ചു പറഞ്ഞു. നമ്മളുടെ കണ്ണുകൊണ്ട് നമ്മളുടെ ആ വൃത്തികെട്ട ബുദ്ധി അവിദ്യാബുദ്ധി കൊണ്ട് നമ്മൾ കാണണ്ട, ആ 10 രൂപങ്ങൾ ഒരേ മാതിരി ഒരാളായിട്ടാണ് സങ്കല്പിച്ചാൽ മതി. എന്നിട്ട് മാരിഷേനെ വിവാഹം കഴിച്ചു എന്ന് മാത്രം സങ്കല്പിക്കണം കേട്ടോ, വേറെ ഒരു തരത്തിൽ സങ്കല്പിക്കരുത്. 10 ആൾക്കാരെ എങ്ങനെ ഇപ്പോൾ പാഞ്ചാലി ഇങ്ങനെ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസൊക്കെ വരും. കുട്ടികളൊക്കെ ചോദിക്കും ഒരു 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 ഭാര്യയുള്ളൂ, 5 പേരെന്നെ എങ്ങനെ അവളെ മേയ്ക്കണത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കില്ലേ. അതുമാതിരി ചിന്തകളിലൊന്നും പോകണ്ട, അതിന് ഒരു താത്വികപരമായിട്ടുള്ള അർത്ഥങ്ങളൊക്കെ ഉണ്ട്. അതാ പറഞ്ഞത് പ്രജേതസ്സുകൾ 10 പേരും ഒരേ മാതിരി ഒരേ, ഇപ്പം നമ്മൾ ഇരട്ട കുട്ടികളെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരേ മാതിരി തോന്നില്ലേ. അത് അപ്പോൾ രണ്ടുപേരും കണ്ട ആരാരാ കൺഫ്യൂഷൻ ആവില്ലേ. അപ്പം നമ്മൾ രണ്ടുപേരും ഒരാളായിട്ടാണ് സങ്കല്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലോ, അതല്ലേ നല്ല. അതുമായി 10 പേരിനെ ഒരാളായിട്ട് സങ്കല്പിച്ചിട്ട് ആ പ്രജേതസ്സുകൾ എന്നുള്ള പേരിൻ്റെ മുകളിൽ മാരീഷനെ വിവാഹം ചെയ്തു കൊടുത്തു എന്നാണ് പറഞ്ഞത്. പിന്നെ അവരെന്നെ ആ ആ മാരിഷയിൽ ദക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മകനുണ്ടായി എന്നാണ് പറഞ്ഞത്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് ഒരു ഇതുണ്ടായില്ലോ, ദക്ഷയാഗത്തിൽ വന്നിട്ട് വീരഭദ്രൻ വന്നിട്ട് ദക്ഷൻ്റെ തലമുറിക്കലും പരമേശ്വരൻ വന്നിട്ട് ആടിൻ്റെ തല വെച്ച് കൊടുത്തിട്ടുള്ള കഥയൊക്കെ ഉണ്ടായില്ലോ. അതിനുശേഷം ആ ദക്ഷൻ മരിച്ചതിന് ശേഷം 2ാമത്തെ പുനർജന്മമാണ് ഇത്ര ദക്ഷൻ്റെ ഈ ചന്ദ്രനിലും മാരിഷയിലും ഉണ്ടായിട്ടുള്ള വംശവൃദ്ധി ക്ക് വേണ്ടിയിട്ടുള്ള ദക്ഷൻ ഉണ്ടായിരുന്ന പറഞ്ഞത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ അതില് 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 ഒരു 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 ശ്ലോകം തന്നെ വരുന്നുണ്ട്. എന്താ ഇത് എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തേജ, അതായത് 48-ാമത്തെ ശ്ലോകത്തിൽ തന്നെ പറയുന്നുണ്ട്, ഇതൊക്കെ വരുന്നുണ്ട്. തേജബ്രഹ്മണ ആദേശാത് മാനുഷാമുപയേരിമാത് യസ്യാം മഹത് അവജ്ഞാനാത് അജന്യജനയോ നിജ. എന്താ പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതെന്താ അർത്ഥം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മഹത് അവജ്ഞാനാത് പറഞ്ഞെങ്കിൽ മഹത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശിവൻ എന്നാണ്. ശിവനെ ഇങ്ങനെ ആക്ഷേപിച്ചത് കൊണ്ടുണ്ടല്ലോ ആ ശിവ ആ ദക്ഷൻ അയോനിജനാണ്. ദക്ഷൻ അയോനിജൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ബ്രഹ്മാവിൽ നിന്നുണ്ടായതാണ് അത്രേ. ഈ ദക്ഷൻ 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 യോനിയിൽ കൂടെ വന്നിട്ടുള്ളതല്ല, അയോനിജനാണെന്നാണ് പറയണത്. അപ്പോൾ ആ ദക്ഷൻ അയോനിജനായിട്ടുള്ള ദക്ഷൻ, രണ്ടാമത് ആ മാരിഷ എന്ന് പറഞ്ഞ മാരിഷ എന്ന സ്ത്രീയുടെ യോനിയിൽ കൂടെ വന്ന് ജനിച്ചു എന്ന് പറഞ്ഞു. അതാണ് അയോനിജ, അതാണ് മഹത് അവജ്ഞാനാത് അജനി ജനയോ അയോജന എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ്. അയോനിജനായിട്ടാണ് ഇത്രേ ദക്ഷൻ്റെ ജന്മം. പക്ഷെ ഈ ജന്മത്തിൽ ദക്ഷൻ ജനിച്ചത് ചന്ദ്രനും മാരിഷയ്ക്കും കൂടിയിട്ട് ജനിച്ചതാണെന്നുള്ളതാണ് ആ ദക്ഷൻ്റെ അത് അത് എന്നാണ് ഇത്ര ദക്ഷൻ്റെ ആ പരമ്പരകൾ ഉണ്ടായി എന്നാണ് പറയണത്. അപ്പോൾ അവർക്ക് അയോനിജനായിട്ടുള്ള ആ ബ്രഹ്മപുത്രനായ ദക്ഷൻ ഉണ്ടല്ലോ, രണ്ടാമതും യോനിജനായിട്ട് ഈ മാരിഷയിലും ചന്ദ്രനിലും പുനർജനിച്ചു എന്ന് വേണം നമുക്ക് പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ദക്ഷൻ വലുതായിട്ട് അസുക്കിനി പറഞ്ഞിട്ടുള്ള ആ പഞ്ചജനൻ പറഞ്ഞിട്ടുള്ള പ്രജാപതിൻ്റെ ആ പ്രജാപതിയുടെ മകളെയാണ് വിവാഹം കഴിച്ചതെന്ന് പറയണത്. അതിൽ ആ 10,000 ഹരീശ്വരന്മാരും 1,000 ശബളാശ്വരന്മാരെയും സൃഷ്ടിച്ചു എന്ന് പറയണത്. ഈ കഥകളൊക്കെ ഇനി ഡീറ്റെയിലായിട്ട് വരുന്നുണ്ടെന്ന് ബ്രീഫായിട്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അതെന്താ അറിയോ, ഒരു സീക്വൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിന്ന് നമ്മൾ തുടങ്ങിയത്. അപ്പോൾ ഈ കഥ അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് പിടി കിട്ടാൻ പറ്റും. ഈ ഈ ഹരീശ്വരന്മാർ ശബളാശ്വരന്മാർ കഥ 6-ാമത്തെ സ്കന്ധത്തിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർക്കുണ്ടല്ലോ ഈ ഈ 10,000 ആദ്യം 10,000 പേര് ഹരീശ്വരന്മാരെ സൃഷ്ടിച്ചു എന്നാണ് പറയണത്. ഈ മാരിഷയിലെ ദക്ഷൻ സൃഷ്ടിച്ചു എന്നാണ് പറയണത്. അപ്പോ ആ ഈ അല്ല അസുഗ്നി അസുഗ്നി പറഞ്ഞിട്ടുള്ള അസുഗ്നിയിലാണ് ദക്ഷൻ, അത് മരിഷല്ല ദക്ഷൻ അസുഗ്നിയിൽ പോയിട്ട്. എന്താ ഈ പല പല വാക്കുകളുണ്ടല്ലോ, പെട്ടെന്ന് ഓർമ്മ വന്ന ഓർമ്മന്നില്ല. അത് കാരണം കൊണ്ട് ദക്ഷൻ അസുഗ്നിയെ പഞ്ചജനന്റെ വിവാഹം കഴിച്ചതിന് ശേഷം അതിൽ 10,000 ഹരീശ്വരന്മാരെ സൃഷ്ടിച്ചു. അവരെന്നെ നാരദ മഹർഷി അവരോട് പറഞ്ഞു തപസ് ചെയ്യാൻ വേണ്ടി, പ്രജാഭിവൃദ്ധിക്ക് വേണ്ടി തപസ് ചെയ്യാൻ വേണ്ടിയിട്ട് ദക്ഷൻ പറഞ്ഞയച്ചപ്പോൾ വഴിക്ക് ചെന്ന് നാരദനെ കണ്ടിട്ട് നാരദൻ അവർക്ക് ആത്മവിദ്യ ഉപദേശിച്ചു കൊടുത്തിട്ട് അവരെന്നെ അതിന്ന് വംശവൃദ്ധിക്കുള്ള കാര്യത്തിൻ്റെ മുകളിൽ മാറ്റി എന്നാണ് പറഞ്ഞത്. അത് കണ്ട് ദേഷ്യം വന്നു ദക്ഷൻ ദേഷ്യം വന്നു. ദക്ഷൻ ആദ്യമൊന്നും മിണ്ടിയില്ല, ഞാൻ എന്തായാലും പോയത് പോയി, അവർ 10,000 പേര് പോക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് 1,000 ഈ ശബണാശ്വരന്മാരെ സൃഷ്ടിച്ചു എന്നാണ് പറയണത്. അവരോട് പറഞ്ഞു നിങ്ങൾ പോയിട്ട് തപസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോൾ ആ തപസ് ചെയ്യാൻ പോയി പറഞ്ഞപ്പോൾ അവർ പോയിട്ട് തപസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. തപസ് ചെയ്യാൻ പോയപ്പോൾ ഇതേമാതിരി തന്നെ ദക്ഷൻ വഴിക്ക് കണ്ടിട്ട് അവരതിനെ ആത്മവിദ്യ ഉപദേശിച്ചു കൊടുത്തിട്ട് അവരേനെ മാറ്റിയപ്പോൾ ഇത് കേട്ടപ്പോൾ ദക്ഷന് അങ്ങോട്ട് ദേഷ്യം വന്നു എന്നാണ് പറയണത്. ആ ദക്ഷനുണ്ടല്ലോ, ആ ദക്ഷൻ വന്നിട്ട് ഈ നാരദനെ അങ്ങോട്ട് ശപിച്ചു എന്നാണ് പറയണത്. എന്താ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിനക്ക് എവിടെ ഈ ഒരു 5 മിനിറ്റ് ഇരിക്കാൻ പറ്റാണ്ട പോട്ടെ എന്നുള്ള ആ ഒരു ശാപം ദക്ഷന് കൊടുത്തത്രേ. ഇത് നമ്മൾ കഴിഞ്ഞ വൃജനാണ്ട കഥയിൽ നമ്മൾ പറയുകയുണ്ടായി, ദക്ഷന് ശാപം കിട്ടിയ കാര്യം, ജയരാ ശപിച്ച കാര്യം പറയാൻ മതി. അതേമാതിരി ദക്ഷൻ കൊടുത്തിട്ടുള്ള ശാപം നാരദന് ശാപം കിട്ടിയെന്ന് പറയുണ്ടായി, പുരഞ്ജനന്റെ കഥയിൽ ഉണ്ടല്ലോ. അതേ ശാപം തന്നെയാണ് ഇത്രേ ദക്ഷിണം കൊടുക്കണ്ടായി എന്നുള്ളതാണ് പറയണത്. അങ്ങനെ അതുകൊണ്ടാണ് ഇത്രേ നാരദന് ഒരു ഭാഗത്ത് ഇരിപ്പുറയ്ക്കാണ്ട് പോയത് എന്നുള്ളതാണ് ആ കഥകളിൽ വരണത്. അതിനുശേഷം ദക്ഷിൺ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ശപിക്കൊക്കെ ചെയ്തു, നാരദൻ ശാപമൊക്കെ സ്വീകരിച്ചു, ഒക്കെ ശരി സന്തോഷമായി എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അതിനുശേഷം ദക്ഷൻ അസുഗ്നി എന്ന് പറഞ്ഞ അസുഗ്നിക്ക് വേറൊരു പേരുണ്ട്, വീരണി എന്നൊരു പേരും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ആ അസുഗ്നി അതൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആൾക്കാർ പറയുന്നത് ദക്ഷൻ രണ്ടാമത് വിവാഹം ചെയ്ത് വീരണി അല്ലേ എന്നൊക്കെ ചോദിക്കും. പക്ഷേ അസുഗ്നിയുടെ വേറൊരു പേരാണ് വീരണി. എന്താ അറിയോ, ഇതിൽ മുഴുക്ക സംശയങ്ങൾ മാത്രമേ ഉള്ളൂ. ആ സംശയങ്ങൾ നമ്മളിങ്ങനെ അത് നമ്മൾ നല്ല രീതിയിൽ മനസ്സിലാക്കിയ സംശയങ്ങൾ ഉണ്ടാവില്ല. നല്ല രീതിയിൽ മനസ്സിലാക്കാത്ത വിമർശന ബുദ്ധിയോടെ മനസ്സിലാക്കുമ്പോഴാണ് ഇത്രയും നമുക്ക് സംശയങ്ങൾ കൂടുതൽ വരുള്ളൂ. അതാണ് പറഞ്ഞത്. ഈ പല ഭാഗങ്ങളിൽ കാണാം വീരണി എന്ന് പറയാം, അത് ചില ഭാഗത്ത് അസുഗ്നി എന്ന് പറയും ചില. അപ്പോൾ ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിലേക്ക് കുറേ ഉപപുരാണങ്ങളും പുരാണങ്ങളൊക്കെ ഉണ്ട്, ബ്രഹ്മപുരാണം ഒക്കെ ഓരോരുത്തരും ഓരോരോ തരത്തിലാണ് വ്യാഖ്യാതാക്കൾ ഇതായിട്ടുണ്ട്. ഭാഗവതത്തിൽ വ്യാസൻ രചിച്ചിട്ടുള്ള ഭാഗവതത്തിൽ പറഞ്ഞിട്ടുള്ളത് അസുഗ്നി എന്നുള്ള പേരാണ്, എന്നത് വിഷ്ണു പുരാണത്തിൽ എടുക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ വീരണി എന്നുള്ള പേരൊക്കെ ഉണ്ടാവുക. അതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, കഥയിലേക്ക് മാത്രം വന്നാൽ മതി. അങ്ങനെ ആ ദക്ഷിണ അസുഗ്നിയിൽ വന്നിട്ട് 60 പെൺകുട്ടികൾ ഉണ്ടായി എന്നാണ് പറയണത്. ആ 60 പെൺകുട്ടികളൊക്കെ ഉണ്ടല്ലോ, എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നാരദനെ പേടിച്ചിട്ടാണ് ഇത്രേ ബ്രഹ്മദേവൻ
ദക്ഷൻ ദക്ഷൻ ഇപ്രാവശ്യം പെൺകുട്ടികളെ സൃഷ്ടിച്ചത്, ആൺകുട്ടികളെ സൃഷ്ടിച്ച് പറഞ്ഞയക്കാൻ ഇവിടേക്ക് പറഞ്ഞയച്ചത്. അപ്പോൾ ഈ നാരദ മുടക്കുന്നു പേടിച്ചിട്ടാണ് അത്രേ 60 പെൺകുട്ടികളെന്നെ സൃഷ്ടിച്ചു എന്നാണ് പറയണത്. ആ 60 പെൺകുട്ടികളെ സൃഷ്ടിച്ചപ്പോൾ അതിലുണ്ടല്ലോ, എന്നിട്ട് ആ 60 പുത്രിമാർ കശ്യപ മഹർഷിക്ക് 13 പേരെ വിവാഹം ചെയ്തു കൊടുത്തു എന്നാണ് പറയണത്. ധർമ്മരാജാവിന് 10 പേരെ വിവാഹം ചെയ്തു കൊടുത്തു. ചന്ദ്രന് 27 പേരെ വിവാഹം ചെയ്തു കൊടുത്തു. ഭൂതൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഭൂതന് ഭൂതൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരു ഭൂതമഹർഷി എന്ന് പറയും. ആ ഭൂതമഹർഷിക്ക് 2 പേരെ വിവാഹം ചെയ്തു കൊടുത്തു. അങ്കിരസിന് 2 പേരെ വിവാഹം ചെയ്തു കൊടുത്തു. കൃശാശു എന്ന് പറഞ്ഞ മഹർഷിക്ക് 2 പേരെ വിവാഹം ചെയ്തു കൊടുത്തു. ആ ബാക്കി 4 പേരുണ്ടല്ലോ, താർക്ഷ്യൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ പക്ഷിരാജനാണ് വിവാഹം ചെയ്തു കൊടുത്തത് എന്ന് പറയണത്. ആ ഇതിലെന്താ ഈ അവരെ വംശവർദ്ധനയ്ക്കാണ് പറയണത്. അതിൽ ചന്ദ്രനുണ്ടല്ലോ, അതിൽ 27 പുത്രിമാരിലെ രോഹിണിയെ മാത്രം ഇത്ര സ്നേഹിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി ചന്ദ്രൻ 27 പേരെ പറഞ്ഞെങ്കിൽ നമ്മൾ പറയണ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി പറഞ്ഞിട്ട് 27 നക്ഷത്രങ്ങളുണ്ടല്ലോ. അതിൽ ആ 27 ചന്ദ്രനെ വിവാഹം ചെയ്തു കൊടുത്തത്. അതിൽ ചന്ദ്രൻ രോഹിണിയെ മാത്രം സ്നേഹിച്ചു എന്നാണ് പറയണത്. ആ സ്നേഹിച്ചപ്പോൾ ഇത് ഇഷ്ടപ്പെടാണ്ട് മറ്റുള്ള 26 പേരും പോയിട്ട് ദക്ഷനോട് പറഞ്ഞു, ഞങ്ങളെ ആരും സ്വീകരിക്കുന്നില്ല, രോഹിണിയെ മാത്രം പിടിച്ചു വെച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞു. ചന്ദ്രൻ പിടിച്ചു വെച്ചിരിക്കുക പറഞ്ഞപ്പോൾ ദേഷ്യം വന്നിട്ടുള്ള ആ ദക്ഷനുണ്ടല്ലോ, ദക്ഷനെ വന്നിട്ട് ശപിക്കുകയാണ്, ആര് ചന്ദ്രനെ ശപിക്കുകയാണ്. എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് ക്ഷയം എന്ന് പറഞ്ഞ അസുഖം പിടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ക്ഷയരോഗിയായിട്ട് മാറ്റി എന്നാ പറഞ്ഞ ക്ഷയം അസുഖം പിടിച്ചു, ചന്ദ്രനെ പിടിച്ചു. അതാണ് ചന്ദ്രന് ആ ക്ഷയം പിടിക്കുക. കാരണം ചന്ദ്രൻ്റെ വംശത്തിലെ കുട്ടികളൊന്നും ഉണ്ടായില്ല എന്നാണ് പറയണത്. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ക്ഷയം ബാധിക്കുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കറുത്തപക്ഷത്തിലുണ്ടല്ലോ, നമ്മൾ അമാവാസി എന്നൊക്കെ പറയാറില്ലേ, അത് കറുത്തപക്ഷത്തിൽ ചന്ദ്രൻ ക്ഷയിച്ചുകൊണ്ടിരിക്കും. വെളുത്തപക്ഷത്തിൽ ആ ക്ഷയിച്ചതൊക്കെ വർദ്ധിക്കുകയും ചെയ്യും. ആ എന്നിട്ട് എന്ന് പറഞ്ഞിട്ട് ശാപമോക്ഷം കൊടുത്തു അത്രേ, ആരൊക്കെ ദക്ഷം കൊടുത്തു, എന്തായാലും മരുമകനല്ലേ, ശാപം കൊടുക്കുകയും ചെയ്തു, ശാപമോക്ഷം കൊടുത്തു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീയെ ഒരു കാര്യം ചെയ്യേ, വെളുത്തപക്ഷത്തിൽ നിനക്ക് പ്രക്ഷോഭം ഉണ്ടാവും, കറുത്തപക്ഷത്തിൽ നീ ക്ഷയിച്ചു പോകും എന്ന് പറഞ്ഞിട്ടാണ്. അതാണ് രണ്ട് അമാവാസികൾ എന്ന് നമ്മൾ പറഞ്ഞിട്ട് പറയുന്നത്. ആ ചന്ദ്രൻ്റെ ആ സഹോദരങ്ങളാണ് നമുക്ക് മുന്നേ പറഞ്ഞ് നമ്മൾ പറയേണ്ടതായിട്ട്. ഒരു അത്രി അനസൂയയുടെ മക്കളായിട്ടുള്ള ത്രിമൂർത്തി അവതാരങ്ങളിൽ ചെയ്തുള്ള അത്രി അനസൂയ പരീക്ഷിക്കാൻ വേണ്ടി വന്നിട്ടുള്ള അതിലെ സോമൻ ഉണ്ടായി എന്ന് പറഞ്ഞില്ലേ, ആ അതുമാതിരി ദുർവാസാവ് ദത്താത്രേയനൊക്കെ ചന്ദ്രൻ്റെ വംശങ്ങളാണ്. ഇനിയുള്ള ബാക്കിയുള്ള വംശങ്ങളൊക്കെ നമുക്ക് പിന്നെ അടുത്ത സ്കന്ധത്തിലൊക്കെ വരുന്നുണ്ട്, നമുക്കതിലെ 6-ാമത്തെ അധ്യായത്തിലൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്ക് സംസാരിക്കാം അവരുടെ ബാക്കി ആരൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്കിരസിൻ്റെ വംശം, അതുമാതിരി ഭൂതൻ്റെ വംശവും ചന്ദ്രൻ്റെ വംശവും ഇതൊക്കെയാണ്. ഇവിടെ കശ്യപൻ്റെ 13 പേര് ആരൊക്കെ എന്നുള്ള കാര്യങ്ങളൊക്കെ ആണ്. കദ്രു പറഞ്ഞ അതിദിദി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ വംശങ്ങളുടെ കാര്യങ്ങളൊക്കെ നമുക്ക് പതുക്കെ നമുക്ക് സംസാരിക്കാം. ഇപ്പോൾ നമ്മൾ ചന്ദ്രൻ്റെ കാര്യങ്ങളാണ്, ചന്ദ്രൻ്റെയും ആരുഷിയുടെയും കാര്യങ്ങളാണ് നമ്മൾ സംസാരിച്ചത്. ഇതെല്ലാവരും മനസ്സിൽ വയ്ക്കുക. ഇനിയുള്ള കഥകളൊക്കെ കുറേശ്ശം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ കയറ്റിയാൽ മാത്രമാണ് അത്രേ നമുക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിലാവുള്ളൂ കേട്ടോ. നമുക്ക് തിരിച്ച് നമുക്ക് നമ്മളെ പ്രജേതസ്സുകളുടെ കടയിലേക്ക് തന്നെ പോകണം. ഇത് പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രജേതസ്സുകളുടെ ഭാര്യ മാരിഷയും ആ ചന്ദ്രൻ്റെ കഥയാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ഭഗവാൻ അവരെ സന്തോഷിപ്പിച്ചപ്പോൾ ഈ പ്രജേതസ്സുകൾ ഒരു സ്തുതി നടത്തുന്നുണ്ട്. ഇനി ഇവിടെ നിന്നുള്ള ആ കഥകളൊക്കെയാണ് പറഞ്ഞത്, ആ സ്തുതികളുടെ കാര്യങ്ങളാണ് പറയണത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ മൈത്രേയ മഹർഷി വിദുരനെ പറഞ്ഞു കൊടുക്കുകയാണേ, ഹേ വിദുര എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, ഏവം ബ്രുവാണാം പുരുഷാർത്ഥഭാജനം ജനാർദ്ദനം പ്രാഞ്ജലയ പ്രജേതസ തദ് ദർശനധ്വസ്തമോ രജോമല ഗിരാഗൃഹൻ ഗദ്ഗതയാ സുഹൃത്തമം. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭഗവാന്റെ ദർശനത്താരുണ്ടല്ലോ, ആ മനസ്സിൽ നിന്ന് ആ രജസ്തമോ വാസനകളൊക്കെ നീങ്ങിയിട്ടുള്ള പ്രജേതസ്സുകളുണ്ടല്ലോ, ആ ധർമാർത്ഥ കാമമോക്ഷങ്ങൾക്ക് ആശ്രയീഭൂതനായിട്ടുള്ള ആ ഭഗവാനെ കൈക്കൂപ്പിയിട്ട് ഗദ്ഗദാക്ഷരങ്ങളോടെ അങ്ങോട്ട് സ്തുതിച്ചു എന്നാണ് പറയുന്നത്. അതാണ് ഗദ്ഗതയാ സുഹൃത്തമാന്ന് പറയാൻ 10 പേരും ഒരുമിച്ചിട്ട് അങ്ങനെ സ്തുതിക്കുകയാണ് എന്നാണ് പറയണത്. അതാണ് അത് മൈത്രേയ മഹർഷി വിദുരോട് പറഞ്ഞതാണ്, വിദുര ആ സ്തുതിയാണ് ഞാൻ ഇനി പറയാൻ പോണത് എന്ന് പറഞ്ഞിട്ടാണ്. ആ 22-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നമോ നമ ക്ലേശ വിനാശനായ നിരൂപിതോധാര ഗുണാഹ്വയായ മനോവജോ വേഗ പുരോജവായ സർവാക്ഷമാർഗൈ അഗതാധ്വനി നമ എന്ന് പറഞ്ഞിട്ടാണ് ആ 22-ാമത്തെ ശ്ലോകത്തിൽ പറയണത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതായത് ക്ലേശങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതായത് നമോ നമ ക്ലേശ വിനാശനായ
തന്റെ ഈ ക്ലേശങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ച് തരത്തിലുള്ള പഞ്ചവിധ പഞ്ചക്ലേശങ്ങളുണ്ട് എന്ന് നമ്മളത് പറയും. മുമ്പൊക്കെ പറയുണ്ടായി എന്തൊക്കെയാ പഞ്ചക്ലേശങ്ങൾ. ഒന്ന് അവിദ്യ എന്ന് പറഞ്ഞത്, ഒന്ന് അസ്മിത എന്ന് പറഞ്ഞിട്ടുള്ളത്, ഒന്ന് രാഗം, ഒന്ന് ദേഷ്യം ദ്വേഷം, ഒന്ന് അഭിനിവേശം എന്ന് പറഞ്ഞിട്ടുള്ള ആ അഞ്ച് കാര്യങ്ങളിൽ നമ്മളിത് മുന്നേ സംസാരിക്കുന്നുണ്ടായി. ഞാൻ എന്താ ഇടയ്ക്ക് രണ്ടാമത് റിപ്പീറ്റ് ക്ഷീണിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഓർമ്മ വന്നോളണമെന്നില്ല. അപ്പോൾ എവിടെയെങ്കിലും നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും നമുക്ക് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് റിപ്പീറ്റ് ചെയ്താൽ മാത്രമേ നമ്മുടെ ഓർമ്മയിൽ നിൽക്കുള്ളൂ. നമ്മളത് നമ്മുടെ മനസ്സൊക്കെ മായയിലും മുഴുകിയിട്ടുള്ള മനസ്സാണ്, നമുക്കിതൊന്നും പെട്ടെന്ന് ഓർമ്മ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് രണ്ടാമത് റിപ്പീറ്റ് ചെയ്യുന്നത് കേട്ടോ. ഈ പഞ്ചക്ലേശങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിദ്യ, അസ്മിത, രാഗം, ദ്വേഷം, അഭിനിവേശം എന്ന് പറഞ്ഞിട്ടുള്ള ആ അഞ്ച് ക്ലേശങ്ങളുണ്ടല്ലോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിദ്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആത്മവിസ്മൃതി എന്ന് മുന്നേ പറഞ്ഞിട്ടുണ്ട്. ആത്മവിസ്മൃതി എന്ന ആത്മാവിനെ മറക്കുക എന്നുള്ളതാണ് അവിദ്യ എന്നർത്ഥം. അസ്മിത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ അഹങ്കാരം എന്നാണ് അസ്മിതയ്ക്ക് പറയുക. അതുമാതിരി രാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ആഗ്രഹങ്ങളൊക്കെ രാഗങ്ങളാണ്. ദ്വേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വെറുക്കുക എന്ന് പറഞ്ഞില്ലേ, വെറുപ്പ് എന്ന് പറഞ്ഞില്ലേ അതിനാൽ ദ്വേഷം എന്ന് പറയുക. അതുമാതിരി അഭിനിവേശം എന്ന് പറഞ്ഞാൽ ഭാര്യാപുത്രാദികളോടുള്ള ആ അത്യന്തമായിട്ടുള്ള അടുപ്പത്തിനെയാണ് അഭിനിവേശം എന്ന് പറഞ്ഞാൽ. അങ്ങനെ അഞ്ച് പഞ്ചക്ലേശങ്ങളുണ്ടല്ലോ, അതാ പറഞ്ഞത് നമോ നമ ക്ലേശവിനാശനായ ആ അഞ്ച് ക്ലേശങ്ങളെ നശിപ്പിക്കുന്നതായിട്ടുള്ള നശിപ്പിക്കുന്നവനും അതുമാതിരി ഭക്തവാത്സല്യത്തെ പ്രകാശിപ്പിക്കുന്ന അതായത് നിരൂപിതോധാര ഗുണാഹുയായ പറഞ്ഞെങ്കിൽ ആ ഭക്തവാത്സല്യത്തെ പ്രകാശിപ്പിക്കുന്ന ഉദാരങ്ങളായ തിരുനാമങ്ങളാൽ കീർത്തിക്കപ്പെട്ടിരിക്കുന്നവനും വാക്കിനും മനസ്സിനും അതീതനുമായിട്ടുള്ളതും ഇന്ദ്രിയങ്ങളെ കൊണ്ട് അറിയാൻ കഴിയാത്ത സ്വരൂപത്തോടു കൂടിയായിട്ടുള്ള ആ നിന്ദ്രവടിക്ക് നമസ്കാരം എന്ന് പറയുന്നത് അതാണ് സർവാക്ഷമാർഗൈർ അഗതാധ്വനീ നമ എന്ന് പറയണത്. അങ്ങനെയല്ല, അങ്ങനെയുള്ള ഭഗവാനെ എനിക്ക് നമസ്കരിക്കണു എന്ന് പറഞ്ഞിട്ടാണ് ആര് പറയണത്. പിന്നെ ഈ പ്രജേതസ്സുകൾ ഭഗവാനെ സ്തുതിക്കണത്. പിന്നെ 23-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശുദ്ധായ ശാന്തായ നമസ്വനിഷ്ഠയാ മനസ്യ അഭാർത്ഥം വിലസദ്വയായ നമോ ജഗസ്ഥാനലയോദയേഷു ഗൃഹീതമായ ഗുണവിഗ്രഹായ എന്ന് പറഞ്ഞ 23-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്വന്തം ജ്ഞാനപ്രഭാവത്താലുണ്ടല്ലോ ആ മായാഗുണങ്ങളെ ബാധിക്കാത്തവനായിട്ടുള്ള ഭഗവാനെ അതുപോലെ യാതൊരുവിധ വികാരങ്ങളും ഇല്ലാത്ത അവിടത്തേക്ക് നമസ്കാരം എന്നാണ് പറയണത്. കാരണം ശുദ്ധായ ശാന്തായ സ്വനിഷ്ഠയായ എന്നാണ് പറയണത്. പിന്നെന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ലോകത്തിൻ്റെ ആ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് വേണ്ടി മായയിലൂടെ ബ്രഹ്മ വിഷ്ണു മഹേശ്വര സ്വരൂപേണ വിളങ്ങുന്നവനുമായ ഭഗവാന് നമസ്കാരം എന്നാണ് പറയുന്നത്. അതോ അതാ പറയുന്നത് നമോ ജഗത് സ്ഥാന ലയോദയേഷു, അതായത് ജഗത്ത് സൃഷ്ടിച്ചതും അത് ഇത് രക്ഷിച്ചതും സംഹരിക്കുന്നതുമായിട്ടുള്ള ആ മൂന്ന് ത്രിഗുണങ്ങളായിട്ടുള്ള ഭഗവാനെ അവിടത്തേക്ക് നമസ്കാരം എന്ന് പറയണത്. പിന്നെ 24-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തമോ വിശുദ്ധ സത്വായ ഹരയേ ഹരിമേദസേ വാസുദേവായ കൃഷ്ണായ പ്രഭവേ സർവസാത്വതാം. ആ സ്ഥിതിയിൽ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ശുദ്ധസത്വ സ്വരൂപനായിട്ടുള്ളതും ആ സംസാരവാസനകളെ നശിപ്പിക്കുന്നവനും അതാണ് വിശുദ്ധ സത്വായ എന്ന് പറഞ്ഞ സത്വായ ഹരയേ ഹരിമേദസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ശുദ്ധ സമത്വ സ്വരൂപനും സംസാരവാസനകളെ ആ നശിപ്പിക്കുന്നവനുമായിട്ടുള്ള ആരാണ്? വസുദേവപുത്രനായിട്ടുള്ളതും യാദവന്മാരുടെ പതിയായിട്ടുള്ള ശ്രീകൃഷ്ണനുമായ അങ്ങേക്ക് നമസ്കാരം. അത് പറഞ്ഞത് വാസുദേവായ പറഞ്ഞ വസുദേവൻ്റെ പുത്രൻ കൃഷ്ണായ എന്ന് പറഞ്ഞ ആ പ്രഭവേ സർവസാധുതാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കൃഷ്ണനെ ഉണ്ടല്ലോ നമസ്കരിക്കണു എന്നാണ് പറയണത്. പിന്നെന്താ 25-ാമത്തെ ശ്ലോകത്തിലെ നമക്കമലനാഭായ നമക്കമലമാലിനേ നമക്കമലപാദായ നമസ്തേ കമലേക്ഷണ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 25-ാമത്തെ ശ്ലോകത്തിൽ പറയണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പത്മനാഭനായിട്ടുള്ളതും ആ താമരമാല അണിഞ്ഞിട്ടുള്ളവനും ആ താമരപ്പൂ പോലെ കോമളങ്ങളായ പാദങ്ങളോട് കൂടിയവനും ചെന്താമര കണ്ണനുമായ അവിടത്തേക്ക് നമസ്കാരം. അതാ പറഞ്ഞത് നമക്കമലനാഭായ കമലത്തെ നാഭിയിൽ ധരിച്ചിട്ടുള്ളവനും നമക്കമലമാലിനെ കമലമാലി വന്ന കമലമാലി എന്നുണ്ടെങ്കിൽ കമലത്തോട് കൂടിയിട്ടുള്ള മാല ധരിച്ചിട്ടുള്ളവനും നടന്ന കമലപാദായ ആ താമര പോലെയുള്ള പാദങ്ങളോട് കൂടിയവനും നമസ്തേ അമലേക്ഷണ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ക്ഷണ പറഞ്ഞ ചെന്താമരക്കണ്ണൻ എന്നാണ് പറയുന്നത്. കമലേക്ഷണ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വലിയ വിഷമമൊന്നുമില്ല. ഒന്ന് ശ്രദ്ധിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അർത്ഥങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകട്ടോ. സ്തുതികളൊക്കെ അതാണ് സ്തുതികൾ ഞാനിങ്ങനെ എടുത്തെടുത്ത് പറയാനുള്ള കാരണം അതാണ്. പിന്നെന്താണ് നമക്കഞ്ച് നമക്കമല കിഞ്ചിൽക്ക
പിശംഖ അമലവാസസേ സർവഭൂത നിവാസായ നമോ യുങ്ഷ്മഹി സാക്ഷിണേ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ 26-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ താമരപ്പൂവിൻ്റെ അല്ലി പോലെയുള്ള ആ മഞ്ഞപ്പട്ട് ധരിച്ചവനും എല്ലാ ജീവജാലങ്ങൾക്കും ആശ്രയീഭൂതനുമായിട്ടുള്ള ആ സർവസാക്ഷിയായ അവിടത്തേക്ക് നമസ്കാരം എന്നാ പറഞ്ഞ എന്നാ പറഞ്ഞത് സർവഭൂത നിവാസായ എന്നാ പറഞ്ഞത് എല്ലാ ഭൂതങ്ങളിലും നിവസിക്കുന്ന നമോ യുങ്ഷ്മഹി സാക്ഷിണേ എല്ലാവരും സാക്ഷി രൂപത്തിൽ നിൽക്കണ ഭഗവാനെ അങ്ങേക്ക് നമസ്കാരം എന്ന് പറയുന്നത്. പിന്നെ 27-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ രൂപം ഭഗവതാ ത്വേതദ് അശേഷ ക്ലേശ സംശയം ആവിഷ്കൃതം ന ക്ലിഷ്ടാനം കിമന്യത് അനുകമ്പിതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 27-ാമത്തെ ശ്ലോകത്തിലെ ആ സകലവിധ ദുഃഖങ്ങളെയും ദർശന മാത്രയിൽ നശിപ്പിക്കുന്നതാണ് ഇന്ദിരയുടെ സ്വരൂപം എന്നാണ് പറയണത്. പിന്നെ അതിനെ ഞങ്ങൾക്ക് കാണിച്ചു തന്നു എന്നല്ലോ ഭഗവാനെ, ഇതിനേക്കാൾ കൂടുതലായിട്ട് ഇനി എന്ത് അനുകമ്പയാണ് ഞങ്ങൾക്ക് ഞങ്ങളെ ഞങ്ങളോട് കാണിക്കേണ്ടതായിട്ടുള്ളത് എന്നാണ് പറയണത്. എങ്ങനെ എല്ലാം കിട്ടേണ്ടത് കേട്ടതാണ് ആ ആവിഷ്കൃതം ന ക്ലിഷ്ടാനാം കിം അന്യത് അനുകമ്പിത ഇനി ആ ഭഗവാൻ ഇനി എന്താ വേണ്ടത് അങ്ങ് ഞങ്ങളോട് അനുകമ്പ കാണിച്ചല്ലോ അതന്നെ ധാരാളം എന്നാണ് പറയണത്. പിന്നെ 28-ാമത് ശ്ലോകത്തിൽ പറയണത് ഏതാവത്വം ഹി വിദുഭിർ ഭാവ്യം ദീനേഷു വത്സലൈ യതനുസ്മര്യതേ കാലേ സ്വബുദ്ധ്യ അഭദ്രരൻ അഭദ്രരൻ ധന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 28-ാം ശ്ലോകത്തിലെ ആ സർവവിധ അമംഗള അമംഗളങ്ങളെ ഉണ്ടല്ലോ നശിപ്പിക്കുന്ന ഭഗവാനെ ഞങ്ങളെ സ്വന്തമെന്ന് കരുതി അവിടുന്ന് ഓർമ്മിക്കുന്നുവല്ലോ, അതുമാത്രമാണ് മഹാപ്രഭുവായ അവിടുന്ന് ഞങ്ങളോട് കാണിക്കേണ്ടതായിട്ടുള്ള ഔദാര്യം എന്നാണ് പറയണത്. അങ്ങ് ഞങ്ങളെ ആ ഞങ്ങളെയൊക്കെ നോക്കി അതാണ് ദീനേഷു വത്സലയെ പറഞ്ഞിട്ട് ഞങ്ങളെല്ലാം നോക്കി നോക്കി നടത്തുന്നുണ്ടല്ലോ, അതുതന്നെ ഞങ്ങൾക്ക് വലിയൊരു അനുഗ്രഹം എന്നുള്ളതാണ് പറയണത്. പിന്നെ 29-ാമത്തെ ലോകത്തില് യേനോപശാന്തിർഭൂതാനാം ക്ഷുല്ലകാൻ അഭീഹതാം അന്തർഹിതോ അന്തർഹൃദയേ കസ്മാന്നോ വേദനാശിഷ 29-ാം ശ്ലോകത്തിൽ പറയണില്ലേ ആ നെന്തിരുമടി ഉണ്ടല്ലോ അങ്ങനെ ആ സ്മരണ മാത്രയിൽ തന്നെ മനഃശാന്തി അനുഭവപ്പെടും എന്നുള്ളതാണ് പറയണത്. ആര് പറയണത്? ഇവര് പ്രജസുകൾ പറയണത് ആ എല്ലാവരുടെയും ഹൃദയത്തിലുണ്ടല്ലോ സർവസാക്ഷിയായിട്ടിരിക്കുന്ന അറിഞ്ഞിരിക്കുന്ന അവിടുന്ന് ഉപാസകരായ ഞങ്ങളുടെ ആഗ്രഹം അറിയുന്നവനാണല്ലോ എന്ന് ചോദിക്കുന്നത് എല്ലാ കാര്യങ്ങളും. അതാ പറയണത് അന്തർഹിത അന്തർഹൃദയെ കസ്മാനോ വേദനാശിഷ എന്താ അങ്ങേക്ക് അറിയാതിരിക്കുന്നത്? സർവസാക്ഷിയായിട്ടുള്ള ഹൃദയത്തിൽ ഞങ്ങളുടെ ഹൃദയത്തിനുള്ളിരിക്കുന്ന അങ്ങേക്ക് എല്ലാം അറിയണതല്ലേ, ഇതിലും ഇത് ഞങ്ങൾ ഇനി എന്താ ഞങ്ങൾക്ക് എന്താ അറിയാനുള്ളത് എന്ന് പറഞ്ഞാൽ അങ്ങ് എല്ലാം അറിയണ ആളാണ് പറയണത്. അപ്പൊ പിന്നെന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ 30-ാം ശ്ലോകത്തിൽ പറയുകയാണെ ആ അസൗ ഏവ വരോ അസ്മാവ് ഈപ്സിധോ ജഗതപ്പദേ പ്രസന്നോ ഭഗവാൻ യേഷാം അഭവർഗ ഗുരുർഗതീം. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്ഥിതിക്കുണ്ടല്ലോ അതോ അസൗ ഏവ പറഞ്ഞത് ആ സ്ഥിതിക്കുണ്ടല്ലോ ഞങ്ങൾ ആഗ്രഹിക്കുന്ന വരം എന്താണെന്ന് പറയാതെ തന്നെ അവിടത്തേക്ക് അറിയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഭഗവാൻ ഞങ്ങളുടെ ഉള്ളിൽ തന്നെ ഇരിക്കുന്നുണ്ട്, ഞങ്ങൾ എന്താ ചോദിക്കാൻ പോകണമെന്ന് പോലും അങ്ങക്ക് തന്നെ അറിയാം എന്നാ പറയണത്. അങ്ങനെയുള്ള ജഗത് പ്രഭു ആ മുക്തിമാർഗത്തിൻ്റെ ഉപദേഷ്ടാവും ലക്ഷ്യബോധനമായ നെന്തിരുപടി ഉണ്ടല്ലോ ഞങ്ങളോട് സന്തോഷിച്ചുവല്ലോ ആ ഞങ്ങൾ ആഗ്രഹിച്ച വരം അവിടുത്തെ സന്തോഷമാണ് അത് ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അങ്ങേ സന്തോഷിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ ആ ഉദ്ദേശമുള്ളൂ. അതാ പറഞ്ഞ പ്രസന്നോ ഭഗവാൻ യേഷാം അപവർഗ ഗുരുർഗതി എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടെങ്കിൽ ആ ഭഗവാനെ സന്തോഷിപ്പിക്കുക എന്ന് മാത്രമാണ് ഞങ്ങളുടെ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, അത് അങ്ങ് സാധിപ്പിച്ചു തന്നു, അത് ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു എന്ന് പറയാണ്. ഇനി എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി എന്തായാലും അമ്മ പറഞ്ഞിട്ട് പരം വൃണി മഹോ അഥാപി നാദ ത്വത് പരത പരാത് ന ഹി അന്തസ്ഥിത് വിഭൂതീനാം സോ അനന്ത ഇതിഗീയസേ. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇപ്പം അങ്ങനെയാണെങ്കിലും ആ സർവോത്കൃഷ്ടനായിട്ടുള്ള അങ്ങയോട് ഞങ്ങളൊരു വരം ആവശ്യപ്പെടാം എന്ന് പറഞ്ഞു. അതാണ് വരം വൃണീമഹേ അഥാപി, ഞാൻ അങ്ങനെയാണെങ്കിൽ ഞാനൊരു വരം ഞങ്ങൾ ചോദിക്കാം. എന്താ ചോദിക്കണേ? ആ ചോദ്യത്തിൻ്റെ ആ വരത്തിന് ചോദിക്കുക എന്താ ചോദിക്കുകയാണേ? എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വിഭൂതികൾക്ക് അവസാനമില്ലാത്തതിനാൽ ഭഗവാന്റെ വിഭൂതി ഉണ്ടല്ലോ അതിന് അവസാനമില്ലാത്തതിനാൽ ആ നെന്തിരുവടി ഉണ്ടല്ലോ ആ അന്തൻ എന്നല്ലേ കീർത്തിക്കപ്പെടുന്നത് എന്നാണ് ചോദിക്കുന്നത്. അതാ പറഞ്ഞത് എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോ അനന്തോ ഇതിഗീയസേ എന്ന് പറഞ്ഞാൽ ആനന്ദ പേര് കൽപ്പിക്കണമെന്ന് പറഞ്ഞത്. പിന്നെ ആ കൽപ്പകവൃക്ഷൻ്റെ അടുത്ത ശ്ലോകത്തിലും കൂടി പറയുക, രണ്ട് ശ്ലോകത്തിൽ കൂടിയിട്ടാണ് പറയണം ചോദിക്കണത്. ഭാരജാതെ ഭാരജാതെ അഞ്ച് സാലബ്ദേ സഹരംഗോ അന
तारंगोऽन्यन्न सेवते त्वदङ्घ्रिमूलमासाद्य साक्षात् किं किं वृणीमहि ആ കൽപ്പവൃക്ഷം ആ സർവാവിഷ്ടങ്ങളെ സാധിപ്പിക്കുന്നതാണ്. അത് കെട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ ആ ബുദ്ധിമാൻ മറ്റൊന്നും ആഗ്രഹിക്കുക പതിവില്ല എന്നാണ് പറഞ്ഞത്. എല്ലാം കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്തിനാ പറഞ്ഞ ആഗ്രഹം ഉണ്ടാവില്ലല്ലോ. അതുപോലെയുണ്ടല്ലോ എല്ലാ ആഗ്രഹങ്ങളെയും ആ നെന്തിരുവടി സാധിപ്പിക്കുന്ന നെന്തിരുവടിയെ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് വരാണ് ഞങ്ങൾ ചോദിക്കേണ്ടത് എന്നാ പറയണത്. അപ്പോൾ ആ അപ്പോൾ ആ അവർ വരം ചോദിക്കാൻ അവരെ കൊണ്ട് പറ്റണില്ല, എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഭഗവാൻ തന്നെ എല്ലാം അറിയണതല്ലേ. അത് കാരണം ഞങ്ങളെ അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ തന്നെ അങ്ങയുടെ ആ ഇത് മാത്രം ഭഗവത് ഭക്തി മാത്രമേ വേണ്ടൂ എന്നുള്ളതാണ് പറയണത്. പിന്നെ എന്താ അടുത്ത് പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ 32-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 33-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞു വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ യാവത്തേ മായയാ സൃഷ്ടാ ഭ്രമാമാ ഇഹ കർമ്മഭി താവത് ഭഗവത് പ്രസംഗ അപ്രസംഗാനാം സംഘസ്യാന്നോ ഭവേ ഭവേത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതെന്താ എന്താ 33-ാം ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ മായാലുണ്ടല്ലോ ആ ബാധിക്കപ്പെട്ടവരായിട്ട് ഞങ്ങൾ ഈ സംസാരത്തെ ചുറ്റിത്തിരിയുന്ന കാലത്തോളം ഓരോ ജന്മത്തിലും ഭഗവത് ഭക്തന്മാരോടുള്ള സമ്പർക്കം ഞങ്ങൾക്ക് ഉണ്ടാവണം. അതാണ് അവർ ആഗ്രഹിച്ചിട്ടുള്ള വരം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആ ഭഗവതി താവത് ഭഗ തദ് ഭവത് പ്രസംഗാനാം സംഘോസ്യാന്നോ ഭവേ ഭവേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഭഗവാന്റെ ആ സജ്ജനങ്ങളായിട്ടുള്ള സംസർഗം ഞങ്ങൾക്ക് ഉണ്ടാവണം എന്നാണ് പറയണത്. ഭഗവത് ഭക്തന്മാരായിട്ടുള്ള സംഘം ഉണ്ടാവണം എന്നാണ് പറയണത്. അപ്പോൾ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത 34-ാം ശ്ലോകത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ തുലയാമവലവേനാപീന സ്വർഗം ന അപുനർഭവം ഭവത്സംഗി അസംഗസ്യ മൂർത്യാനാം കിമുദാശിഷ. 34-ാം ശ്ലോകത്തിൽ എന്താ പറഞ്ഞാൽ ഭക്തന്മാരോടുള്ള സത്സംഗത്തിൻ്റെ മുമ്പിലുണ്ടല്ലോ ആ സ്വർഗവും മുക്തി പോലും നിസ്സാരമാണ്. അതാ പറയണത് ഭഗവാന്റെ കൂടെ സത്സംഗത്തോടു കൂടി ഭഗവാന്റെ ഭക്തന്മാരായിട്ടുള്ള സത്സംഗികളോട് കൂടിയിട്ട് സംഘം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ മുക്തിയെക്കാട്ടിലും അത് വലിയ ഒരു കാര്യമാണ് എന്നാ പറയണത്. അതെന്താ എന്താ എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യന്മാരുടെ ആ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് പോലും ഈ സാധാരണ സ്ഥിതിക്കുള്ള മനുഷ്യന്മാരുടെ തുച്ഛ വിഷയങ്ങളെ പറ്റിയിട്ട് നമുക്ക് വല്ല കാര്യം ആഗ്രഹിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയണത്. അവർ അവരോട് പറഞ്ഞിരിക്കുക, അച്ഛൻ പറഞ്ഞിരിക്കണത്, മക്കളേനെ വംശവൃദ്ധിക്ക് വിട്ട പറഞ്ഞിരിക്കണത്, അതിലൊന്നും ഞങ്ങൾക്ക് വിഷയങ്ങൾക്ക് ഞങ്ങൾക്ക് ഒരു ആഗ്രഹമില്ല എന്നാണ് പറയണത്. പിന്നെന്താ 35-ാം ശ്ലോകത്തിൽ പറയണത് എത്രയിഢ്യന്തേ കഥാമൃഷ്ടം അസ്തൃഷ്ണയാ പ്രശമോ യഥാ നിർവൈരം യത്ര ഭൂതേഷു ന ഉദ്വേഗോ യത്ര കിഞ്ചന എത്ര കശ്ചന. ആ 35-ാം ശ്ലോകത്തിൽ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭക്തജന സമാജത്തിലുണ്ടല്ലോ ആ ഭഗവത് കഥകൾ എപ്പോഴും വാഴ്ത്തപ്പെട്ടുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞാൽ ഭക്തജനങ്ങളുടെ ഇടയിൽ ഭഗവാനെ പറ്റിയിട്ട് മാത്രമേ ഭക്തജനങ്ങൾ വർണ്ണിക്കുള്ളൂ എന്ന് പറയണത്. അത് കേട്ടാൽ തന്നെ ഉണ്ടല്ലോ ശരീര സുഖങ്ങളിൽ വൈരാഗ്യം വന്നിട്ട് മനസ്സ് ശാന്തമായിട്ട് തീരും എന്ന് പറയണതാണ്. നിർവൈരം യത്ര ഭൂതേഷു ന ഉദ്വേഗേ എത്ര കിശ്ചന. നമ്മൾ ആ സജ്ജന സംസർഗങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മനസ്സിന് ുള്ളിലെ എല്ലാ വികാരങ്ങളൊക്കെ മാറ്റിയിട്ട് അത് അവരെപ്പോഴും ഭഗവാനെ വാഴ്ത്തിക്കൊണ്ടേയിരിക്കുന്ന ആൾക്കാരാണ്. അപ്പം അവരുടെ കൂടെ കൂടിയിട്ട് ആ മനസ്സ് ശാന്തമാക്കി തീർക്കണം എന്നുള്ളതാണ് ആഗ്രഹം എന്നാണ് പറയണത്. പിന്നെ 36-ാമത്തെ ശ്ലോകത്തിൽ പറയാണ് എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര നാരായണോ സാക്ഷാത് ഭഗവാൻ ന്യാസിനാം ഗതി സംസ്തൂയതി സത്കഥാസു മുക്തസംഗൈർ പുനഃ പുനഃ. ആ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ യാതൊരുവിധ ഭയവും ഇല്ലാതെ ഉണ്ടല്ലോ ആ സുരക്ഷിത സ്ഥാനങ്ങളാണ് സത്തുക്കളുടെ സമാജം എന്ന് പറയുന്നത്. അവർക്ക് ആ സത്തുക്കൾക്കുണ്ടല്ലോ സജ്ജനങ്ങൾക്ക് യാതൊരു പേടിയില്ല എന്ന് പറയുന്നത്. പിന്നെന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിസ്സംഗരായിട്ടുള്ള സജ്ജനങ്ങളുണ്ടല്ലോ ആ സന്യാസിമാരുടെ പരമഗതിയെ നിന്ദ്രുവടി എപ്പോ പരമഗതി ആയിട്ടുള്ള നിന്ദ്രുവടി ഉണ്ടല്ലോ എപ്പോഴും കീർത്തിച്ചുകൊണ്ടിരിക്കുന്ന പറഞ്ഞ സന്യാസിമാരും എല്ലാവരും വാഴ്ച സ്തുതിക്കുന്ന ആ നിന്ദ്രുവടിയെ പറ്റിയിട്ടാണ് സജ്ജനങ്ങളെ എപ്പോഴും സ്തുതിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നതാണ്. സംസ്തൂയതി സത്കഥാസു മുക്തസംഗീർ പുനഃ പുനഃ. അതാണെങ്കിൽ എത്ര നാരായണ സാക്ഷാത് ഭഗവാൻ ന്യാസിനാം ഗതി. അങ്ങനെയുള്ള എല്ലാറ്റിനും പരമഗതിയായിട്ടിരിക്കണം ഭഗവാനെ. ആ ഭഗവാനെ തന്നെയാണ് സജ്ജനങ്ങൾ എപ്പോഴും സ്തുതിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത്. പിന്നെ 37-ാമത്തെ ശ്ലോകത്തിൽ പറയണം വെച്ചിട്ടുണ്ടെങ്കിൽ തേഷാം വിചരതാം പദ്ഭ്യാം തീർത്ഥാനാം പാവനേച്ഛയ വേദസ്യ കിം ന രോചേത താവകാനാം സമാഗമ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഭഗവാന്റെ പാദസ്പർശം കൊണ്ടുണ്ടല്ലോ ആ തീർത്ഥങ്ങളെ പോയി ശുദ്ധീകരിക്കുന്ന ആ ഭക്തന്മാരോടുള്ള ചേർച്ച സംസാരഭീതരായിട്ടുള്ള ആർക്ക് തന്നെ രുചികരമായിട്ട് തോന്നുന്നില്ല എന്നാണ് പറയണത്. അതാണ് ആ ഭഗവാന്റെ പദസ്പർശങ്ങളിൽ ആ വിശ്വസിച്ചിട്ടുള്ള ഭഗവാനുണ്ടല്ലോ പിന്നെ സംസാരങ്ങളിൽ അവർക്ക് ആ സംസാര വേദിയെ പറ്റിയിട്ട് അവർക്ക് യാതൊരു
വിഷമമില്ല എന്ന് പറഞ്ഞ സംസാരത്തിൽ അവർക്ക് യാതൊരു രുചി ഉണ്ടാവില്ല എന്നാണ് പറയണത്. പിന്നെ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 38-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ പറയാണ്, വയം തു സാക്ഷാത് ഭഗവൻ ഭവസ്യ പ്രിയസ്യ സഖ്യു ക്ഷണസംഗമേന സുദുശ്ചികിത്സാസ്യ ഭവസ്യ മൃത്യോർ വിഷക്തമം ത്വാദ്യ ഗതിം ഗതാസ്മ. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 38-ാം ശ്ലോകത്ത് പറയുകയാണെങ്കിൽ, ആ അതാണ് പ്രിയസ്യ സഖ്യു എന്നാണ് പറഞ്ഞത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ആ ഭഗവാന്റെ അവിടുത്തെ പ്രിയ സുഹൃത്തായ പരമശിവനോട് ക്ഷണനേരത്തെ സത്സംഗത്തിന്റെ പ്രഭാവത്താൽ കുറച്ച് നേരല്ലേ അവരോട് ഉണ്ടായുള്ളൂ, ആ അങ്ങയുടെ സുഹൃത്തായ പരമശിവന്റെ സത്സംഗത്താലുണ്ടല്ലോ, ആ കുറച്ച് നേരം കൊണ്ട് ഞങ്ങൾ ആ പ്രഭാവത്താലാണ്. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ചികിത്സിച്ച് മാറ്റാൻ പ്രയാസമായിട്ടുള്ള എന്നാ പറഞ്ഞത്, അതാ പറഞ്ഞത് സുദുചികിത്സ്യ ഭവസ്യ മൃത്യോർ എന്നാ പറഞ്ഞത്. അതിലുണ്ടെങ്കിൽ ആ ചികിത്സിച്ച് മാറ്റാൻ പ്രയാസമായിട്ടുള്ള ആ ജനന മരണ രോഗങ്ങളുടെ വിഷഘ്വരനായിട്ടുള്ള നിന്തിരുവടിയെ ഞങ്ങൾക്ക് ആശ്രയിക്കാൻ പറ്റിയതെന്ന് പറഞ്ഞപ്പോൾ, എല്ലാ ചികിത്സയ്ക്കും അതിനുള്ള ആ എല്ലാറ്റിനുമായിട്ടുള്ള ഭഗവാനെ ഞങ്ങൾക്ക് ആശ്രയിക്കാൻ ആ അങ്ങയുടെ സുഹൃത്തായിട്ടുള്ള പരമേശ്വരനോട് കുറച്ച് നേരം ഞങ്ങൾക്ക് സമയം സത്സംഗം ചെയ്യാൻ പറ്റിയുള്ളൂ, അത് അടക്കം ഞങ്ങൾക്ക് പ്രാപിച്ചു കഴിഞ്ഞു എന്നാണ് പറയണത്. പിന്നെന്താ അടുത്ത ശ്ലോകത്തിൽ പറയണത്, എന്ന സ്വധീതം ഗുരവപ്രസാദിത അഭിപ്രാശ വൃദ്ധാശ്ച സദാനുവൃത്യ ആര്യാനദോ സുഹൃദോ ഭ്രാതരശ്ച സർവാണി ഭൂതാനി അനസൂയൈവ. 39-ാം ശ്ലോകത്തിൽ പറഞ്ഞ, മഹാപ്രഭു, ഞങ്ങളെ കുറച്ച് കാലം വേദം പഠിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞതാണ്. എന്ന സ്തുതിതം ഗുരവേ പ്രസാദ, ഗുരുക്കന്മാരുടെ കാരുണ്യം കൊണ്ടുണ്ടല്ലോ ഗുരുജനങ്ങളെയും ബ്രാഹ്മണരെയും വൃദ്ധന്മാരെയും അനുസരണയോടുകൂടിയിട്ട് ഞങ്ങളെ ശുശ്രൂഷിച്ചിട്ടൊക്കെ ഉണ്ട്. അതാ പറഞ്ഞത്, വിപ്രാശ വൃദ്ധാശ സദാ അനുവൃത്യ, എല്ലാവരും ഞങ്ങളെ ശുശ്രൂഷിച്ചിട്ടൊക്കെ ഉണ്ട്. ആ അസൂയയുടെ കണിക പോലും ഇല്ലാതെ തന്നെയാണ് ഞങ്ങൾ ആ വിശിഷ്ടരെയും സുഹൃത്തുക്കളെയും സഹോദരന്മാരെയൊക്കെ ആദരിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു അസൂയ. ആര്യാനത സുഹൃതോ ബ്രാദരശ്ച സർവാണി ഭൂതാനി അനസൂയ അനസൂയ പറഞ്ഞെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അസൂയ ഇല്ലാത്തതെന്നാണ് അനസൂയ ചൈവ അനസൂയ, ഒരു അസൂയ ഇല്ലാണ്ടാണ് അവരെയൊക്കെ ഞങ്ങൾ ആദരിച്ചിട്ടുള്ളത് എന്നാണ് പറയണത്. പിന്നെന്താ പിന്നെ 40-ാമത്തെ ശ്ലോകത്തിൽ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്ന സ്തുതപ്തം തവ ഏതീശ നിരന്തസാം കാലം അധഭ്രമത്സു സർവം തഥേതദ് പുരുഷസ്യ ഭൂമ്നോ വൃണീമഹേതി പരിതോഷണായ. 40-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ ദീർഘകാലം ആഹാരങ്ങളൊന്നും ഇല്ലാണ്ട് ഇവിടെ വെള്ളത്തിൽ മുങ്ങിക്കിടന്ന് തപസ് ചെയ്തിട്ടുണ്ട്, ഇവയെല്ലാമാണ് ഞങ്ങൾ ഈ ജന്മത്തിൽ ചെയ്തിട്ടുള്ള സൽക്കർമ്മങ്ങൾ എന്ന് പറയണത്. അവയെല്ലാം നിന്ദ്രവടിയുടെ നിന്ദ്രവടിക്ക് സന്തോഷമായിട്ട് തീരണേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണെന്ന് പറയണതാണ്. ഞങ്ങൾ ഇത്രയും കാലം ഭക്ഷണങ്ങളൊന്നും കഴിക്കാണ്ട് അങ്ങേ തപസ് ചെയ്തില്ലേ, അതിലെല്ലാം അങ്ങ് സന്തോഷിക്കണേ എന്നാ പറയണത്. അതാ പറയണത്, സർവം തഥേതദ് പുരുഷസ്യ ഭൂമ്നോ എന്നാ പറയണത്. അതുമാതിരി 41-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മന്യുസ്വയംഭൂ ഭഗവൻ ഭവശ്ചാഹ്യോതപജ്ഞാന വിശുദ്ധ സത്ത അദൃഷ്ടപാര അഭിയന്മഹ്യം ന സ്തുവന്തി അധോ ത്വാം ആത്മസമം ഗൃണീമ. 41-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിട്ടുണ്ട്, സ്വയംഭൂമനു ഉണ്ടല്ലോ, സ്വയംഭൂമനു ബ്രഹ്മാവ് സർവജ്ഞനായ ശിവൻ എന്നിവർ എല്ലാവരും തപസ് ജ്ഞാനം എന്നിവ കൊണ്ട് ശുദ്ധമായി തീർന്ന മനസ്സോട് കൂടിയവരായിട്ടുള്ള മറ്റുള്ള എല്ലാ ആൾക്കാരുണ്ടല്ലോ, നാരദ മഹർഷി എല്ലാവരും ഉണ്ടല്ലോ, ആ നിന്ദ്രവഴിയുടെ മഹാത്മ്യത്തെ അവസാനം കാണാത്തവരാണ് എന്ന് പറയണം. ആ മഹാത്മ്യം ആർക്കും ഇപ്പോഴും അറിയില്ല എന്ന് പറയണത്. എങ്കിലുണ്ടല്ലോ, ഞങ്ങളുടെ കഴിവിനനുസരിച്ചിട്ടാണ് സ്തുതിക്കണത് എന്ന് മാത്രം അതാ പറയണത്. ഞങ്ങളാണ് സ്തുവന്ധ്യതോത്വം അല്പസമം ഗൃണിമാൻ, ഞങ്ങളെക്കൊണ്ടാവുന്ന മാതിരിയിലാണ് ഭഗവാനെ സ്തുതിക്കുന്നത്. അവർക്കൊന്നും ബ്രഹ്മാവിനും മഹേശ്വരനും ബാക്കിയുള്ള എല്ലാ ദേവതാദികൾക്കും ആർക്കും ഭഗവാന്റെ ആ ചരിത്രം കാണാൻ പറ്റിയിട്ടില്ല. എന്നാൽ ഞങ്ങൾക്ക് അറിയണ മാതിരിയൊക്കെ ഞങ്ങൾ സ്തുതിക്കണു എന്നാ പറയണത്. അവസാനത്തെ ആ ശ്ലോകം എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമസ്സമായ ശുദ്ധായ പുരുഷായ വരായ ച വാസുദേവായ സത്വായ തുഭ്യം ഭഗവതേ നമ എന്ന് പറഞ്ഞിട്ടാണ് 42-ാം ശ്ലോകത്തിൽ അവസാനിപ്പിക്കേണ്ടത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, സർവത്ര സമൻ, അതാണ് നമസ്സമായ എന്ന് പറഞ്ഞാൽ സർവത്ര സമനായിട്ടുള്ളതും ആ ശുദ്ധസ്വരൂപന ശുദ്ധായ പറഞ്ഞ ശുദ്ധസ്വരൂപനും, പിന്നെന്താ പുരുഷായ പറഞ്ഞ പരമപുരുഷായ പരമപുരുഷനുമായ നിന്ദിരുവടിക്ക് നമസ്കാരം എന്നാണ് പറയണത്. പ്രായച്ച പിന്നെന്താ പറയണത്,
സത്വമൂർത്തിയായ വാസുദേവനും ഐശ്വര്യാദി ആറ് ഗുണങ്ങളുടെ പൂർണ്ണതയോട് കൂടിയുമായിട്ടുള്ള അവിടത്തേക്ക് വീണ്ടും വീണ്ടും നമസ്കാരം. അതാ പറയണത് വാസുദേവായ സത്വായ തുഭ്യം ഭഗവതേ നമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭഗവാനെ ഞങ്ങളെ നമസ്കരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് അവർ ചേതസ്സുകൾ സാഷ്ടാംഗം ഭക്തിപൂർവ്വം സ്തുതിച്ചിട്ട് ആ ഭഗവാനെ അവിടെ നമസ്കരിക്കുകയാണ് എന്നാണ് പറയണത്. പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം മൈത്രേയ മഹർഷി വിദുരനോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഹേ വിദുര എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതി പ്രജേതോഭിരാഷ് അഭിഷ്ടുതോ ഹരി പ്രീതസ്തോത്യാഗ ശരണ്യവത്സല അനിച്ഛതാം യാനം അതൃപ്തമചുഷാം യയൗ സ്വധാമാം അപവർഗവീര്യ. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രജേതസ്സുകളുണ്ടല്ലോ ഭഗവാനെ ഇങ്ങനെ ഭക്തിപൂർവ്വം സ്തുതിച്ചും കൊണ്ട് ഹേ വിദുര ആ സത്സംഗം സാധിക്കണമെന്നും അതുമാതിരി തങ്ങളുടെ ധർമാചരണം കൊണ്ട് ഭഗവാൻ സന്തോഷിക്കണമെന്നാണ് ആ പ്രജേതസ്സുകൾ ആവശ്യപ്പെട്ട രണ്ട് വരങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്ക് വേള പറഞ്ഞത്. ആ രണ്ട് വരങ്ങളെ ഞങ്ങൾക്ക് വേണ്ടു. എന്താ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സത്സംഗം വേണം, അതുമാതിരി ധർമാചരണം കൊണ്ട് ഭഗവാൻ സന്തോഷിക്കണമെന്നാണ് അവരാവശ്യപ്പെട്ട രണ്ട് വരങ്ങൾ. ആ ശരണാഗത വത്സരൻ ഭഗവാനുണ്ടല്ലോ അപ്രകാരം ഭവിക്കട്ടെ എന്ന് അനുഗ്രഹിച്ചിട്ട് ആ ആ കണ്ടും കണ്ടിട്ടും അതിവരാതെ നോക്കി നിൽക്കുന്ന പ്രേതസ്സുകൾ കാണുക തന്നെ ഉണ്ടല്ലോ ആ ഭഗവാൻ സ്വധാമത്തിലേക്ക് എഴുന്നള്ളി എന്ന് പറയണത്. അതാണ് അനിശ്ചിതാം യാനം അതൃപ്ത ചക്ഷുഷാം എന്ന് പറഞ്ഞാൽ നോക്കി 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 പ്രേതസ്സുകൾ പത്ത് പേര് തന്നെ കഴിയുകൂപ്പി നോക്കി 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 നോക്കിയിരിക്കുമ്പോൾ ആ ഭഗവാൻ യയൗ സ്വധാമാം അപവർഗവീര്യ ആ അപവർഗ ആ അപവർഗങ്ങളൊന്നുമില്ലാത്ത ആ വീരനായിട്ടുള്ള ആ ഭഗവാൻ സ്വധാമത്തിലേക്ക് തിരിച്ചു പോകുന്നത് നോക്കിക്കൊണ്ട് ഇവർ നിന്നു എന്നുള്ളതാണ് ആര് പറയണത്? മൈത്രേയ മഹർഷി വിദുരനോട് പറഞ്ഞു കൊടുക്കണത്. പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ 44-ാമത്തെ ശ്ലോകത്തിൽ എന്താ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അസനിധ്യായ സലിലാത് പ്രചേതസ ഉദന്വത വിക്ഷ്യാഗുപ്യൻ ദുമൈച്ഛന്നാം ഗാം ഗാം രോധും ഇവോ ശ്രുതൈ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ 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 45-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 44-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമുദ്രത്തിൽ നിന്ന് കരയ്ക്ക് കയറിയിട്ടുള്ള പ്രജേതസ്സുകളുണ്ടല്ലോ ആ ഭൂമി മുഴുവൻ വൃക്ഷങ്ങൾ നിറഞ്ഞതായിട്ട് കണ്ടു എന്നാ പറയണത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രാചീന ബർഹീഷ് നാരദന്റെ ഉപദേശം കേട്ടിട്ട് രാജ്യം വിട്ടിട്ട് ആരോടും പറയണമെന്ന് ഇറങ്ങിപ്പോയില്ലേ. അപ്പം രാജ്യത്തിൽ രാജ്യത്തിൽ അരാജകാവസ്ഥ വന്നപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൃക്ഷങ്ങൾ മാത്രം ആരും നോക്കാനൊന്നുമില്ലാത്ത കാരണം കൊണ്ട് വൃക്ഷങ്ങളെ കൊണ്ടാണ് നിറഞ്ഞു രാജ്യം എന്ന് പറഞ്ഞത്. പ്രാചീന ബർഹീഷ് അവിടെ പോയി മുക്തനാവുകയും ചെയ്തു, അച്ഛൻ പോവുകയും ചെയ്തു. ഈ മക്കൾ തിരിച്ചു വന്നപ്പോൾ കണ്ടപ്പോൾ അവർക്ക് കോപം വന്നു എന്ന് പറഞ്ഞാൽ അത് നിത്യഹാസരില്ല അത് പ്രചേത സൗദന്യതാവിക്ഷാകുപ്യൻ ദ്രുമൈച്ഛന്ന. അതായത് അവർക്ക് ദേഷ്യം വന്നിട്ട് അവരിങ്ങനെ ദേഷ്യം വന്നു, ഇത് കണ്ടപ്പോൾ ദേഷ്യം വന്നു എന്നാണ് പറഞ്ഞത്. പിന്നെ 45-ാമത്തെ ശ്ലോകത്തിൽ തഥ അഗ്നിമാരുതോ രാജൻ അമുഞ്ച മുഖതോരുഷ മഹീം നിർവീരുധം കർത്തൃക സംവർത്തക ഇവാത്യേ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ 45-ാമത്തെ ശ്ലോകത്തിലും ആ എന്താ പറഞ്ഞെങ്കിൽ ആ സ്വന്തം മുഖങ്ങളിൽ നിന്നുണ്ടല്ലോ അവർ വായുവിനെയും ആ അഗ്നിയെയും പ്രയോഗപ്രഭാവം കൊണ്ട് സൃഷ്ടിച്ചു എന്ന് പറഞ്ഞത്. എന്നിട്ട് അതായത് ദേഷ്യം വന്നിട്ട് അവർക്ക് ദേഷ്യം വന്നപ്പോൾ മുഖത്ത് നിന്നുള്ള അഗ്നിയും വായുവൊക്കെ ഉണ്ട് കാറ്റും കൊടും കാറ്റും അഗ്നിയൊക്കെ ഉണ്ടെങ്കിൽ വന്ന് പ്രദർശിച്ചിട്ട് ആ വൃക്ഷങ്ങളൊക്കെ ഉണ്ട് കത്തിപ്പിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞത്. എന്നുണ്ടെങ്കിൽ അതിനെ അവർക്ക് രാജ്യം പരിപാലിക്കണമല്ലോ അതാണ് ദഹിപ്പിക്കാൻ തുടങ്ങിയത്. അത്ര പ്രജേതസ്സുകൾ അത്ര ശക്തിയുള്ള ആൾക്കാർ അത്ര ഉണ്ടായിരുന്നത് ആ 10 പേരും ആ ആ വൃക്ഷങ്ങളെ തന്നെ ഭസ്മമാക്കിയിട്ട് ഇങ്ങനെ തീർക്കാൻ ഒരുമ്പെട്ട അവരുണ്ടല്ലോ ആ ബ്രഹ്മാവ് സമാധാനിപ്പിച്ചുകൊണ്ട് ആ പ്രവൃത്തിയിൽ നിന്ന് പിന്തിരിപ്പിച്ചു എന്നുള്ളതാണ് ആ 46-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഭസ്മസാദ്യമാണാം സ്ഥാൻ ധ്രുമാൻ വീക്ഷ പിതാമഹ പിതാമഹൻ പറഞ്ഞ ബ്രഹ്മാവാണ്. ആഗത ശമയാമാസ അവിടെ എത്തിയിട്ടു പുത്രാൻ ബർഹിഷ്മതോ നയേ. ആ കുട്ടി ആ കുട്ടികളുടെ അടുത്ത് വന്നിട്ട് ആ ബ്രഹ്മാവ് അവരെ സമാധാനിപ്പിച്ചുകൊണ്ട് ആ പ്രവൃത്തിയിൽ നിന്ന് നിങ്ങളുടെ മക്കളെ നിങ്ങളൊക്കെ നിർത്തു, അഗ്നിയെ കൊണ്ട് ദഹിപ്പിക്കാൻ വരട്ടെ, ഇവ കാര്യങ്ങളൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് ബ്രഹ്മാവ് അവരനെ ആ പുത്രാൻ ബഹിഷ്മതോ നയ നയമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ആ പിതാമഹനായിട്ടുള്ള ബ്രഹ്മാവ് അവരനെ സമാധാനിപ്പിച്ചു എന്നുള്ളതാണ് ആ 46-ാമത്തെ ശ്ലോകത്തിനർത്ഥം. പിന്നെന്താ അപ്പം എന്തണ്ടായേ തത്രാവശിഷ്ടായേ വൃക്ഷാഭീതാദുഹിതരം തഥാ ഉജ്ജഹ്രസ്തു പ്രചോദോഭ്യാ ഉപദിഷ്ട സ്വയം ഭുവ. എന്താ ചെയ്യുന്നത് 47-ാമത്തെ ശ്ലോകത്തിൽ എന്താ ചെയ്യാൻ ആ വല്ലാതെ ആ ഭയപ്പെട്ടവരായ വൃക്ഷങ്ങളുണ്ടല്ലോ ആ തൻ്റെ വളർത്തു പുത്രിയായിട്ടുള്ള മാരിഷയനെ പ്രജേതകൾക്ക് കൊണ്ടുവന്നു കൊടുത്തു എന്ന് പറയണത്. ആ ബ്രഹ്മദേവൻ്റെ ഉപദേശപ്രകാരം അവർ ആ മാരിഷയെ വിവാഹം കഴിച്ചു എന്ന് പറയണതാണ്. പ്രചോദയേഭ്യ ഉപാധിഷ്ഠ സ്വയംഭു ആ സ്വയംഭു ആ ബ്രഹ്മദേവൻ പറയ കാരണം കൊണ്ട് ആ മാരിഷയനെ വിവാഹം കഴിച്ചു എന്നാണ് പറയണത്. അതാ പിന്നെ തേജബ്രഹ്മണ ആദേശാൻ മാരിഷാമുപയേ മിരേ സ്യാ മഹദ് ദേവ മഹദവജ്ഞാനാദ്
അജന്യജനയോ നിജ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അജന്യ അജനയോ നിജ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇതാ പറഞ്ഞത് പരമശിവനെ പണ്ട് പരമശിവനെ അപമാനിച്ചവനും ആ ബ്രഹ്മപുത്രനുമായിട്ട് ദക്ഷനുണ്ടല്ലോ അതിൻ്റെ തലയോട് കൂടിയിട്ടുള്ള ശരീരം ഉപേക്ഷിച്ചിട്ട് ആ മാരിഷയിലെ പ്രജേതസ്സുകളുടെ മകനായിട്ട് ആ പിറന്നു എന്നാണ് പറഞ്ഞത്. അയോനിജനായിട്ടുള്ള ദക്ഷൻ യോനിജനായിട്ട് മാരിഷയിൽ പിറന്നു എന്നുള്ളതാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. പിന്നെ 49-ാമത്തെ ശ്ലോകത്തിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചാക്ഷുഷി തന്വരേ പ്രാപ്തി പ്രാക്സർഗു കാലവിദ്രുതി യ സസർജ പജാ ഇഷ്ട സദക്ഷോ ദൈവചോദിത. ആ 59-ാം ശ്ലോകത്തിലെ ചാക്ഷുഷം അന്യന്തരത്തിൽ ഈ ദക്ഷനുണ്ടല്ലോ ഈശ്വര പ്രേരണയ്ക്ക് വിധേയനായിട്ട് അസംഖ്യം പ്രജകളെ സൃഷ്ടിച്ചു എന്ന് പറയണത് ആ കഥകളൊക്കെ വരാൻ പോകുന്നേ ഉള്ളൂ. എന്താ യോ ജായമാന സർവേഷാം തേജസ് തേജസ്സന തേജസ്വിനാം ദ്വിജ സ്വായോപാത്ത ദക്ഷ ദാക്ഷ്യാച്ച കർമ്മണാം ദക്ഷമ ഭ്രുവൻ. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനിച്ച ഉടനെ തന്നെ സ്വന്തം തേജസ് കൊണ്ടുണ്ടല്ലോ അനേകം മറ്റുള്ളവരുടെ തേജസ്സിനെ അപഹരിക്കുന്നതുമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ സാമർഥ്യത്തിലൂടെ ദക്ഷൻ എന്ന പേരിൽ പ്രസിദ്ധനായി തീർന്നു എന്ന് പറഞ്ഞത് ആ ദക്ഷൻ അങ്ങനെയാണ്. ആ ദക്ഷൻ്റെ സ്വന്തം തേജസ് കൊണ്ടാണ് അത്രേ ദക്ഷൻ ജനിച്ചതെന്ന് പറയണത്. അത് മറ്റുള്ളവരൊക്കെ തേജസ്സുകളൊക്കെ കുറപ്പിച്ചു എന്നാണ് പറയണത്. പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തം പ്രജാസർഗ സർഗരക്ഷായ അനാതിരഭിഷിച്ച യുയോജ യുയുജന്യാംശ്ച സ വൈ സർവപ്രജാപതീൻ. ആ 51-ാമത്തെ ശ്ലോകത്തിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ദക്ഷൻ ബ്രഹ്മാവ് ദക്ഷിണ ഉണ്ടല്ലോ ആ പ്രജകളുടെ സൃഷ്ടിക്കും രക്ഷയ്ക്കൊക്കെ ഇട്ട് ആ ദക്ഷിണെ ചുമതലപ്പെടുത്തിയിട്ട് ആ പട്ടാഭിഷേകം ചെയ്ത് പ്രജാപതികളുടെ രക്ഷകനായിട്ട് വാഴിച്ചു എന്നാണ്. പ്രജാപതികളെക്കാട്ടിലും രക്ഷകനായിട്ടാണ് വാഴിച്ചു എന്നാണ് പറയണത്. ആ മറ്റ് പ്രജാപതികളൊക്കെ ഉണ്ടല്ലോ അവരുടെ കർത്തവ്യങ്ങൾ നിയോഗിക്കുകയും ചെയ്തു എന്ന് ആ ഓരോ പ്രജാപതികളുടെ ലീഡറായിട്ടാണ് അത്രേ ആ ദക്ഷനെ ബ്രഹ്മാവ് പട്ടാഭിഷേകം ചെയ്തു എന്നുള്ളതാണ് പറഞ്ഞിട്ടാണ് ആ 51-ാമത്തെ ശ്ലോകത്തിലെ ആ 30-ാമത്തെ ആ അധ്യായം അവസാനിപ്പിക്കുന്നത്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നമ്മൾ ഇതെന്താ ഈ കഥകൾ പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ജേതസ്സുകൾ എന്ന് പറഞ്ഞിട്ട് ആ ദക്ഷൻ്റെ അവതാരങ്ങളും ദക്ഷൻ്റെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സംസാരിച്ചത്. പറഞ്ഞു പറഞ്ഞു ഇന്നും കുറച്ച് കൂടിപ്പോയി. അടുത്ത അധ്യായത്തിൽ നാളെ നമുക്ക് പ്രജോദസ്സുകൾക്ക് കിട്ടിയിട്ടുള്ള മുക്തിയെ പറ്റിയിട്ട് സംസാരിക്കാം. അവിടെയും ആ പ്രജോദസ്സുകളുടെ മുക്തി കിട്ടുന്നതിൻ്റെ മുമ്പേ ആ നാരദ മഹർഷി വന്നിട്ട് അവർക്ക് കൊടുക്കുന്ന ഉപദേശങ്ങളാണ് നാളെ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് കുറേ സ്തുതികളും ഉപദേശങ്ങളും ഭാഗവതത്തിൽ സ്തുതികളും ഉപദേശങ്ങളൊക്കെ ഉള്ളൂ. അത് കഥകളൊന്നും കരട്ടെടുക്കേണ്ട. ഈ സ്തുതികളെയും പറ്റിയിട്ട് ഉപദേശങ്ങളെയും പറ്റിയിട്ടും ആ ചർച്ചകളെ പറ്റിയിട്ടൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. കഥകളൊക്കെ നമുക്ക് അറിയേണ്ട കാര്യങ്ങളാണ്. ആ കഥകളുടെ താത്വിക രൂപങ്ങളൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. നാളെ എന്തായാലും ഈ പ്രജോദസ്സുകളുടെ ഈ 4-ാമത്തെ സ്കന്ധം അവസാനിക്കുന്ന ദിവസമാണ് നാളെ. നാളെ നമുക്ക് ഈ പ്രജോദസ്സുകളുടെ ആ താത്വിക വശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചിന്തിച്ചിട്ട് നമുക്ക് നാളെ അത് ഈ ചതുർസ്കന്ധം അവസാനിപ്പിച്ച് 5-ാമത്തെ സ്കന്ധത്തിലേക്ക് നമുക്ക് മറ്റന്നാൾ തൊട്ട് തുടങ്ങാം. എന്തായാലും ഹരേ നാരായണ, ഇന്ന് നമുക്ക് തൽക്കാലം അവസാനിപ്പിക്കാം. ഇന്ന് കുറേ സമയമായി, നിങ്ങളുടെയൊക്കെ സമയം നഷ്ടപ്പെടണു എന്ന് എനിക്ക് അറിയാനായിട്ടൊന്നല്ല കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂറൊക്കെ ഇത് കേട്ടുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായ വിഷമങ്ങളൊക്കെ എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ പറഞ്ഞു പോകണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ കാലാകാലം റെക്കോർഡായിട്ട് കിടക്കുമല്ലോ. നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് കേൾക്കാമല്ലോ. ആ സമയത്തിനനുസരിച്ചിട്ട് ഇന്ന് തന്നെ കേൾക്കണമെന്നില്ല, നിങ്ങളൊക്കെ സൗകര്യത്തിനനുസരിച്ചിട്ട് കേൾക്കുക. ഇങ്ങനൊരു സാധനം യൂട്യൂബിലുണ്ട് എന്നനുസരിച്ചിട്ട് നിങ്ങൾ കേട്ടാൽ മതി. വേറെ ഒന്നും ചെയ്യേണ്ട. സമയമില്ലെങ്കിൽ സമയമുള്ളതിനനുസരിച്ചിട്ട് ചെയ്താൽ മതി. അത് നോക്കിയിട്ട് എല്ലാവരും കേട്ട് സന്തോഷമായിട്ട് എല്ലാവരും ഇരിക്കൂ. ഇതേണ് എനിക്ക് പറയാനുള്ളൂ. ഹരേ നാരായണ, ഹരേ രാമ, ഹരേ രാമ രാമ രാമ, ഹരേ ഹരേ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ, ഹരേ ഹരേ.